ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി പ്രണാമം. പ്രണാമം മാതാജി, പ്രണാമം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. പ്രണാമം മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനാശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. നമോ വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനിധി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യ ദേശധാരിണേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിന്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. ഹരേ കൃഷ്ണ. പ്രണാമം. കേട്ടില്ല, എനിക്ക് എന്താ പറഞ്ഞ? കോഹോസ്റ്റ് ആക്കിയിട്ടില്ല മാതാജി. കൃഷ്ണ മാതാജി. ആ, ഇന്നലെ നമ്മൾ നാലാമത്തെ അധ്യായം കഴിഞ്ഞു. ഹരേ കൃഷ്ണ. അഞ്ചാമത്തെ അധ്യായം. നാലാമത്തെ നില കഴിഞ്ഞു നമ്മളല്ലേ? എന്താണ് നമ്മൾ ഇന്നലെ പഠിച്ചത്? നാലാമത്തെ അധ്യായത്തില് 4 കഴിഞ്ഞു. എന്തൊക്കെയാ പറഞ്ഞത് ഇന്നലെ നമ്മള്? ഒരു ആധ്യാത്മിക ഗുരുവിനെ എങ്ങനെ സേവിക്കണം, അറിയാൻ ശ്രമിക്കണം, എങ്ങനെയുള്ള വ്യക്തിയാണ് ശ്രദ്ധവാൻ എന്ന് അറിയപ്പെടുന്നത്, പിന്നെ 4 തരം യജ്ഞങ്ങൾ ഏതൊക്കെയാണ്, പിന്നെ വന്നിട്ട് എന്താണ്, പിന്നെ അതിനു മുമ്പേ വന്നിട്ട് ആരേനെയാണ് പ്രത്യാഗാത്മാവ് പരാഗാത്മാവ് എന്ന് പറയുന്നത്. പ്രത്യേകാത്മാവ് പരകാത്മാവ് അല്ലെ? പരകാത്മാവ് പ്രത്യേകാത്മാവ് എന്ന് പറഞ്ഞു. പിന്നെ ഒരു ഗുരുവിനെ എങ്ങനെയാണ് സമീപിക്കേണ്ടത്, എന്തിനാണ് നമുക്കൊരു ഗുരു ആവശ്യമായിട്ട് വരുന്നത്, എന്തുകൊണ്ടാണ് നമ്മൾ കണ്ടു അല്ലെ? പിന്നെ നമ്മൾ പറഞ്ഞു യജ്ഞങ്ങളെ കുറിച്ച് പറഞ്ഞു അല്ലെ? പക്ഷെ കൃഷ്ണാവബോധത്തെ കുറിച്ച് എന്താ പറഞ്ഞത്? ഈ 4 യജ്ഞങ്ങളെക്കാളും കൃഷ്ണാവബോധം നേരിട്ടുള്ളതാണ് അല്ലെ? നേരിട്ടുള്ളതാണ് എന്ന് പറഞ്ഞു. പിന്നെ വേറെന്താ പറഞ്ഞത്? ശ്രദ്ധാവാൻ എന്നാരെയാണ് പറയുന്നത്? ശ്രദ്ധാവാൻ എന്നാ വെച്ചാൽ എന്താന്ന് പറഞ്ഞു. അതായത് കൃഷ്ണാവബോധത്തിലൂടെ മാത്രം ഒരു വേർഡ് പറഞ്ഞു അല്ലേ? മാത്രം പൂർണ്ണതയിലേക്ക് എത്താൻ സാധിക്കുന്ന വിശ്വസിക്കുന്ന വ്യക്തി അല്ലെ? പൂർണ്ണതയിലേക്ക് എത്തുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? ശ്രദ്ധാവാൻ എന്ന് പറയാനായിട്ട് സാധിക്കുന്നു പറഞ്ഞു. പിന്നെന്താ പറഞ്ഞ? ഭൗതിക ലോകത്തെ എങ്ങനെയെല്ലാം വിശേഷിപ്പിക്കുന്നു. ഭൗതിക ലോകത്തെ എങ്ങനെ പറഞ്ഞു? 2 തരത്തിൽ പറഞ്ഞു അല്ലെ? എന്തൊക്കെ പറഞ്ഞത്? അജ്ഞാന സമുദ്രം, വേറെന്താണ്? പിന്നെ വേറെന്താ പറഞ്ഞ? ഭൗതിക ലോകത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരം കൃഷ്ണാവബോധം മാത്രമാണെന്ന് പറഞ്ഞു. അപ്പൊ നമ്മൾ ഇന്നലെ അങ്ങനെ 4ാമത്തെ അധ്യായം നമ്മൾ ഇന്നലെ അവസാനിപ്പിച്ചു. എല്ലാവർക്കും മനസ്സിലായോ? മനസ്സിലായി. അപ്പൊ നമുക്ക് 5ാമത്തെ അധ്യായത്തിലേക്ക് പോകാം. ഹരേ കൃഷ്ണ. കർമ്മയോഗം, കൃഷ്ണാവബോധത്തിൽ പ്രവർത്തനം, കർമ്മയോഗം. അപ്പൊ നമ്മളിതില് ഈ അധ്യായത്തിന് 6 ഭാഗങ്ങളാക്കിയിട്ട് തിരിച്ചിരിക്കുകയാണ്. ഒന്ന് നിഷ്കാമ കർമ്മയോഗം, കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് നിഷ്കാമ കർമ്മയോഗം എന്ന് പറഞ്ഞിട്ട് 1 മുതൽ 6 വരെ അതിനെ കുറിച്ചാണ് പറയുന്നത്. രണ്ടാമത്തത് നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യാന്ന് പറയുന്നു. അത് 12 വരെയുള്ള ശ്ലോകത്തില്. 13 മുതൽ 16 വരെയുള്ളില് ജ്ഞാനത്തിന്റെ വേദി, 3 കർത്താവിനെ കുറിച്ച്, കർമ്മം ചെയ്യുന്നതിന്റെ 3
പേരെ കുറിച്ച് പറയുന്നു. നാലാമത്തതില് പരമാത്മാവില് ശ്രദ്ധ കേന്ദ്രീകരിച്ചുള്ള മുക്തിയെ കുറിച്ചും, അഞ്ചാമത്തേല് അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ മുക്തിയെ കുറിച്ചും, അതായത് 27 ശ്ലോകത്തില്, 29 ശ്ലോകത്തില് മുക്തിയുടെ വേദിയില് സമാധാനം കിട്ടുന്നത്, അതായത് ശാന്തി ശ്ലോകത്തെ കുറിച്ച് പറയുന്നത്. അങ്ങനെ 6 ഭാഗങ്ങളായിട്ട് തിരിച്ചിരിക്കുകയാണ് ഇതിനെ. ചെറിയൊരു അധ്യായമാണ്, നമുക്ക് നോക്കാം. നിഷ്കാമ കർമ്മയോഗമാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത്. അപ്പൊ കർമ്മയോഗം, നിഷ്കാമ കർമ്മയോഗം. നിഷ്കാമ കർമ്മം എന്ന് വെച്ചാൽ എന്താണ്? ഫലം ഉദ്ദേശിക്കാതെയുള്ള കർമ്മം. അതെ, ഫലം ആഗ്രഹിക്കാതെ ഉള്ള കർമ്മമാണ് എന്ത് പറയണത്? നിഷ്കാമ കർമ്മം എന്ന് പറയണത്. അപ്പൊ ഈ നിഷ്കാമ കർമ്മമാണ് എന്തിനേക്കാളും നല്ലതെന്ന് പറയണത്? കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാളും നല്ലത് നമുക്ക് നിഷ്കാമ കർമ്മം ചെയ്യുന്നതാണ്. ഫലം ആഗ്രഹിക്കാതെ, ഫലം ഉദ്ദേശിക്കാതെ കർമ്മം ചെയ്യുന്നതാണ് കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാളും നല്ലത്. അർജുനൻ അപ്പൊ വീണ്ടും ചോദിക്കാനൂടെ, കർമ്മം ഉപേക്ഷിക്കുന്നതാണോ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കുന്നതാണോ ശ്രേയസ്കരം? ഏതാണ് ശ്രേയസ്സായിട്ടുള്ള കാര്യം? കർമ്മം ഉപേക്ഷിക്കുന്നതാണോ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കുന്നതാണോ ശ്രേയസ്കരമായിട്ടുള്ളതെന്നാണ് ഇവിടെ അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ കൃഷ്ണൻ മറുപടി പറയുന്നത്, രണ്ടും ഒരേ ലക്ഷ്യത്തിലേക്കുള്ള ഉപാധികൾ എന്ന അർത്ഥത്തിൽ ഇരുവരും തുല്യരാണ്. ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കുന്നത് എളുപ്പവും മികച്ചവുമാണെന്ന് ഊന്നി പറയുന്നു. അപ്പൊ രണ്ടും ഒരേ തരത്തിലുള്ള ഉപാധികൾ, ഒരേ ലക്ഷ്യത്തിലേക്കുള്ള ഉപാധികൾ എന്ന അർത്ഥത്തിൽ ഇരുവരും തുല്യരാണ്. രണ്ടും എന്താണ്? നമുക്ക് ഒരേ ലക്ഷ്യം ഒന്നാണ്, രണ്ടിന്റെ ലക്ഷ്യം ഒന്നാണ്. അപ്പൊ അങ്ങനെ നോക്കുമ്പോ രണ്ടും തുല്യം തന്നെയാണ്. പക്ഷെ എന്താണ്? ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കുന്നതാണ് ഏറ്റവും മികച്ചമായിട്ടുള്ളതെന്ന് ഭഗവാൻ പറയാണ്. ശ്ലോകത്തിലേക്ക് പോകാം. ശ്ലോകം 1. ഓം നമോ ഭഗവതേ വാസുദേവായ. സന്യാസം കർമ്മണാം കൃഷ്ണ പുനർയോഗം ച ശംസസി യശ്രേയ ഏതയോരേകം തന്മേ ബ്രൂഹി സുനിശ്ചിതം. അർജുനൻ പറഞ്ഞു, കൃഷ്ണ, കർമ്മം ഉപേക്ഷിക്കണമെന്ന് അങ്ങ് എന്നോട് ആവശ്യപ്പെടുന്നു. പിന്നെ ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ പറയുന്നു. ഈ രണ്ടിലും വെച്ച് ശ്രേയസ്കരമായത് ഏതാണെന്ന് ദയവായി എനിക്ക് പറഞ്ഞു തരാമോ? അപ്പൊ അങ്ങ് എന്നോട് ആദ്യം പറഞ്ഞു കർമ്മം ഉപേക്ഷിക്കാൻ, പിന്നെ പറഞ്ഞു ഭക്തി പുരസ്സരം കർമ്മം അനുഷ്ഠിക്കാൻ. അപ്പൊ ഈ രണ്ടെണ്ണത്തിലും വെച്ചിട്ട് ഏറ്റവും ശ്രേയസ്കരമായത് ഏതാണെന്ന് എനിക്ക് പറഞ്ഞു തരാമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ ആദ്യം കർമ്മം ഉപേക്ഷിക്കാൻ പറഞ്ഞു, പിന്നെ ഭക്തി പുരസ്സരം കർമ്മം ചെയ്യാൻ പറഞ്ഞു. അപ്പൊ ഇതില് ഏതാണ് ഏറ്റവും ശ്രേയസ്കരമായിട്ടുള്ളത് എന്ന് പറഞ്ഞു തരാമോ എന്നാണ് ചോദിക്കുന്നത്. അപ്പൊ സന്യാസം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം സർവകർമ്മങ്ങളെയും ഉപേക്ഷിച്ച് കൊണ്ടാവണമെന്ന് അർജുനൻ വിശ്വസിച്ചു. കർമ്മത്തെയും സന്യാസത്തെയും ഒരിക്കലും ഇണക്കി കൊണ്ടുപോകാനാവില്ലെന്ന് അദ്ദേഹത്തിന് തോന്നിയത് തന്നെ കാരണം. പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും നൈഷ്കർമ്മത്തിന് തുല്യമാണെന്നും അദ്ദേഹം ശ്രദ്ധിച്ചിരിക്കാനിടയില്ല. അതുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതോ പൂർണ്ണജ്ഞാനത്തിൽ കർമ്മം ചെയ്യുന്നതോ ശ്രേയസ്കരമാണെന്ന് അർജുനൻ ചോദിക്കുന്നത്. അപ്പൊ ആദ്യം എന്താ പറഞ്ഞത്? സന്യാസം അല്ലെങ്കിൽ ജ്ഞാനയുക്തമായ പരിത്യാഗം. അർജുനൻ വിചാരിച്ചു കർമ്മങ്ങളൊക്കെ ഉപേക്ഷിച്ചു കൊണ്ടാവണം എന്നാണ് അർജുനൻ വിചാരിച്ചത്. പക്ഷെ കർമ്മത്തെയും സന്യാസത്തെയും ഒരിക്കലും ഇണക്കി കൊണ്ടുപോകില്ല എന്ന് അദ്ദേഹത്തിന് തോന്നി. അതാണ് അദ്ദേഹം അങ്ങനെ ചിന്തിക്കാൻ കാരണം. അപ്പൊ പൂർണ്ണജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും നൈഷ്കർമ്മത്തിന് തുല്യമാണെന്നും അദ്ദേഹം ഗ്രഹിച്ചിരിക്കാനിടയില്ല. അതുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതാണോ ശ്രേയസ്കരമാണെന്ന് അദ്ദേഹം ചോദിച്ചത്. അപ്പൊ എന്തുകൊണ്ടാണ് അദ്ദേഹം കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതാണോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതോ ശ്രേയസ്കരമാണ് ചോദിക്കുന്നത്? പൂർണ്ണജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും നൈഷ്കർമ്മത്തിന് തുല്യമാണെന്നും അദ്ദേഹം ഗ്രഹിച്ചിരിക്കില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചോദിക്കാനായിട്ട് കാരണം. ശ്രീ ഭഗവാനുവാച. സന്യാസ കർമ്മയോഗശ്ച നിശ്രേയസ്സകരാവുഭൗ തയോസ്തു കർമ്മ സന്യാസാത് കർമ്മയോഗ വിശിഷ്യതേ. ശ്രീ ഭഗവാൻ പറഞ്ഞു, കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. ഭഗവാൻ എന്താ പറഞ്ഞത്? കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ സേവന കർമ്മമാണ് എന്ത്? കർമ്മത്യാഗത്തെക്കാൾ ഉത്തമം. കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ ഉത്തമം എന്താണ്? കർമ്മം പരിത്യാഗം. കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ സേവന കർമ്മം, അതായത് ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മം ത്യജിക്കുന്നതിനേക്കാൾ ഉത്തമം. രണ്ടും ഇവിടെ ബുക്കിൽ കുറച്ചും കൂടി എഴുതിയിട്ടുണ്ട്, അത് വായിക്കാം. കർമ്മ പരിത്യാഗവും ഭക്തിയുതമായ കർമ്മവും മുക്തിക്ക് നല്ലത് തന്നെ, എങ്കിലും ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ നല്ലത്. അപ്പൊ ഇവിടെ പറയുന്നത് കർമ്മം പരിത്യജിക്കുന്നതും ഭക്തിയുതമായ കർമ്മവും രണ്ടും മുക്തിക്ക് നല്ലതാണ്. എന്നാലും എന്താണ്? ഭക്തിയുതമായ സേവന കർമ്മമാണ് കർമ്മത്യാഗത്തെക്കാൾ നല്ലത്. അപ്പൊ കർമ്മത്യാഗത്തെക്കാൾ നല്ലത് ഭക്തിയുതമായ സേവന കർമ്മമാണ്
ജ്ഞേയസാ നിത്യസന്യാസി യോ ന ദ്വേഷ്ടീന കാംക്ഷതി നിർത്തന്തോ ഹി മഹാബാഹോ സുഖബദ്ധാത് പ്രമുച്യത്തെ. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യാത്ത ആളാണ് നിത്യസന്യാസി. മഹാബാഹുവായ അർജുന, അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയും ചെയ്യുന്നില്ല, വെറുക്കുകയും ചെയ്യുന്നില്ല. അങ്ങനെയുള്ള ആളാണ് ആര്? നിത്യസന്യാസി എന്ന് പറയുന്നത്. അപ്പൊ അർജുന എന്താ പറയുന്നത്? അയാൾ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം തന്നെ മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ ആ വ്യക്തി ദ്വന്ദ്ങ്ങളിൽ നിന്നെല്ലാം ഒഴിഞ്ഞ് എളുപ്പത്തിൽ എളുപ്പത്തിൽ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യും. അപ്പൊ ദ്വന്ദ്ങ്ങളിൽ നിന്ന് കർമ്മത്തിന്റെ ഫലങ്ങൾ ആഗ്രഹിക്കുകയും വെറുക്കുകയും ചെയ്യാത്ത വ്യക്തിയെ നാം എന്ത് പറയാം? നിത്യസന്യാസി എന്ന് പറയാൻ സാധിക്കും. അപ്പൊ ഫലങ്ങൾ ആഗ്രഹിക്കുന്നില്ല, വെറുക്കുന്നില്ല. അപ്പൊ അർജുന, അയാൾ എന്താ സംഭവിക്കുന്നത്? അയാൾക്ക് ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തില് ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകുന്നതോടൊപ്പം മോക്ഷം അടയുകയും ചെയ്യുന്നു. അപ്പൊ അയാൾക്ക് ദ്വന്ദ്ങ്ങളിൽ നിന്ന് എളുപ്പത്തിൽ മുക്തനാകാനായിട്ട് സാധിക്കും. കാരണം എന്താണ്? ദ്വന്ദ്ങ്ങൾ എന്ന് പറഞ്ഞാല് രണ്ട് കാര്യം വരുന്നത്, സുഖവും ദുഃഖവും ലാഭം നഷ്ടം അങ്ങനെ വരുന്നത്. ആ ദ്വന്ദ്ങ്ങളിൽ നിന്നൊഴിഞ്ഞ് എളുപ്പത്തിൽ തന്നെ ഭൗതിക ബന്ധനത്തിൽ നിന്ന് മുക്തനാകാനും മോക്ഷം അടയാനും ഈ വ്യക്തിക്ക് സാധിക്കും. തികഞ്ഞ കൃഷ്ണാവബോധമുള്ള മനുഷ്യൻ തന്റെ കർമ്മങ്ങളിൽ ഇച്ഛയോ വെറുപ്പോ ഇല്ലാത്തത് കൊണ്ട് എന്നും ത്യാഗിയായിരിക്കും. ദിവ്യമായ പ്രേമയുത ഭഗവത് സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി കൃഷ്ണനുമായുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തികഞ്ഞ ജ്ഞാനിയായിരിക്കും. കൃഷ്ണൻ സമ്പൂർണനാണെന്നും കൃഷ്ണന്റെ ഒരംശമാണ് ഞാനെന്നും അയാൾക്കറിയാം. അപ്പൊ ഒരു കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തി എങ്ങനെയാണ്? തന്റെ കർമ്മങ്ങളില് എന്തില്ല? ഇച്ഛയുമില്ല, വെറുപ്പുമില്ല. അതുകൊണ്ട് തന്നെ അയാൾ എപ്പോഴും എങ്ങനെയായിരിക്കും? ത്യാഗിയായിരിക്കും. ദിവ്യമായ പ്രേമയുത സേവനത്തിന് സ്വയം സമർപ്പിതനായ സന്യാസി ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിൽ തന്റെ മൂലസ്വരൂപത്തെ കുറിച്ച് അറിയുന്നത് കൊണ്ട് തന്നെ അയാൾ തികഞ്ഞ ജ്ഞാനിയുമായിരിക്കും. ഭഗവാൻ സമ്പൂർണനാണെന്നും ഭഗവാന്റെ ഒരു അംശമാണെന്നും ആർക്കറിയാൻ സാധിക്കും? ഈ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള ഒരു വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. സാഖ്യയോഗ പൃഥക് ബാല പ്രവദന്തീന പണ്ഡിതഃ ഏകമാഭ്യാസ്തിത സമ്യഗുപായോ യോർവിന്ദതേ ഫലം. ഭക്തിയുടെ സേവനം പ്രപഞ്ചത്തെ വിശകലനം ചെയ്യുന്ന പഠനത്തിൽ നിന്നും വ്യത്യമാണെന്ന് പറയുന്നത് അല്പജ്ഞാനികളാണ്. ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറയുന്നു. അപ്പൊ ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് പ്രപഞ്ചത്തെ വിശകലനം ചെയ്യുന്ന പഠനം, അതായത് സാഖ്യയോഗത്തിൽ നിന്ന് വ്യത്യസ്തമാണെന്ന് പറയുന്നത് ആരാണ്? അല്പജ്ഞാനികളാണെന്ന് പറയുന്നത്. അപ്പൊ ഇവയിൽ ഏതെങ്കിലും ഒന്നിൽ നിപുണനായി കഴിഞ്ഞാൽ രണ്ടിന്റെയും ഫലം കിട്ടുമെന്ന് യഥാർത്ഥ പണ്ഡിതന്മാർ പറഞ്ഞു. അപ്പൊ ഭക്തിയുടെ സേവനം എന്ന് പറഞ്ഞാല് നേരിട്ട് ഭഗവാനെ പ്രാപിക്കാൻ നമുക്ക് സാധിക്കുന്നതാണ്. പക്ഷെ സാഖ്യയോഗം എങ്ങനെയാണ്? വിശകലനം ചെയ്തിട്ടുള്ള പഠനമാണത്. അപ്പൊ വിശകലനം ചെയ്ത് വരുമ്പോൾ നമുക്ക് സമയം പിടിക്കാം. പക്ഷെ അതിന്റെയും ലക്ഷ്യം എന്തുതന്നെയാണ്? ഭഗവാനിലേക്ക് എത്താന്നുള്ളതാണ്. അപ്പൊ അതിന്റെ ലാസ്റ്റിൽ എവിടെ എത്തുന്നത്? ഭഗവാനിലേക്ക് തന്നെയാണ് അതും എത്തുന്നത്. അപ്പൊ അതുകൊണ്ട് വ്യത്യസ്തമാണെന്ന് പറയുന്നത് എങ്ങനെയുള്ളവരാണ്? അജ്ഞാനികളാണത് പറയുന്നത്. അപ്പൊ സാഖ്യയോഗം, അതായത് പ്രപഞ്ചത്തെ വിശകലനം ചെയ്ത് പഠിക്കുന്നതിന്റെ ലക്ഷ്യം എന്തിനാണ്? ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്തുക. ഭൗതിക ലോകത്തിന്റെ ആത്മാവ് വിഷ്ണു അഥവാ പരമാത്മാവ്. അപ്പൊ ഭൗതിക ലോകത്തിന്റെ ആത്മാവിനെ കണ്ടെത്തുന്നതിനാണ് നമ്മൾ എന്ത് പറയുന്നത്? ഈ സാഖ്യയോഗം അല്ലെങ്കിൽ വിശകലനം ചെയ്തുകൊണ്ടുള്ള പഠനം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതും ആരിലേക്ക് തന്നെയാണ് എത്തുന്നത്? ആരാണ് ഭൗതിക ലോകത്തിന്റെ ആത്മാവ്? ഭഗവാൻ, പരമാത്മാവ്, ഭഗവാൻ തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് അതും എവിടേക്ക് എത്തുന്നു? ഭഗവാനിലേക്ക് തന്നെ എത്തുന്നു. ഭക്തിയുടെ സേവനം പരമാത്മാവിന്റെ സേവനത്തെ അനിവാര്യമാക്കി തീർക്കുന്നു. ഒന്ന് മരത്തിന്റെ വേര് അന്വേഷിക്കുന്നു, മറ്റേത് വേര് നനയ്ക്കുന്നു എന്ന വ്യത്യാസമുള്ളത്. അപ്പോൾ നമ്മൾ മരത്തിന്റെ ഒരെണ്ണം എന്താണ് ചെയ്യുന്നത്? കൃഷ്ണാവബോധം മരത്തിന്റെ വേരില് വെള്ളം ഒഴിക്കുന്നു. മറ്റേത് എന്താണ്? ആദ്യം വേര് കണ്ടുപിടിക്കാനായിട്ട് നടന്നുകൊണ്ടിരിക്കും. വേര് കണ്ടുപിടിക്കാനായിട്ട് ഇപ്പൊ നടക്കുമ്പോ എന്താണ്? കുറെ സമയം പോയിക്കൊണ്ടിരിക്കും. അതാണ് അതിന്റെ വ്യത്യാസം. മറ്റേത് നേരെ എന്ത് ചെയ്യും? വേര് നമുക്കറിയാം വൃക്ഷത്തിന്റെ ചുവട്ടിലാണ്, അവിടെ കൊണ്ട് വെള്ളം ഒഴിച്ചെടുക്കും. മറ്റേത് വേര് തപ്പി നടക്കും. അതാണ് കൃഷ്ണാവബോധവും സാഖ്യയോഗവും തമ്മിലുള്ള വ്യത്യാസം. അത് ഭക്തിയോഗവും സാഖ്യയോഗവും തമ്മിലുള്ള വ്യത്യാസം. യസ്സാഖ്യൈ പ്രാപ്യത്തെ സ്ഥാനം തദ്ദേ ഗൈരപി ഗമ്യത്തെ
ഏകം സംഖ്യം ച യോഗം ച യ പശ്യതി സ പശ്യതി. വിശകലനാധിഷ്ഠിതമായ പഠനം കൊണ്ട് പ്രാപിക്കുന്ന സ്ഥാനം ഭക്തിരസായനവും ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന ആൾ വസ്തുതകൾ യഥാർത്ഥമായി ദർശിക്കുന്നു. അപ്പൊ ഈ സാഖ്യയോഗം കൊണ്ട് ഭഗവാനെ പ്രാപിക്കാൻ സാധിച്ചാലും ഭക്തിരസേവനത്തിലൂടെ സാധിച്ചാലും രണ്ടും എങ്ങനെയാണ് ഒരേ ശ്രേണിയിലാണെന്ന് മനസ്സിലാക്കുന്ന വ്യക്തി എങ്ങനെയാണ് യഥാർത്ഥമായിട്ട് ഭഗവാനെ ദർശിക്കുന്ന വ്യക്തിയാണ്. അപ്പൊ ഈ സാഖ്യയോഗത്തിലൂടെ ആയാലും ഭക്തിയോഗത്തിലൂടെ ആയാലും ഭഗവാനെ പ്രാപിക്കാൻ സാധിക്കുന്ന രണ്ടും ഒരേ ശ്രേണിയിലൂടെയാണെന്ന് മനസ്സിലാക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി യഥാർത്ഥമായി ഭഗവാനെ ദർശിക്കുന്ന വ്യക്തിയാണ്. സാഖ്യത്തിൽ ഒരാൾ ആദ്യമായി ചെയ്യേണ്ടത് ഭൗതികതയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കലാണ്. അപ്പൊ സാഖ്യയോഗത്തിൽ ആദ്യം എന്താ ചെയ്യേണ്ടത്? ഭൗതികതമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കുന്നു. ഭക്തിയോഗത്തിലാണെങ്കിലോ കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നു. ഈ പ്രക്രിയ വിരക്തിയെയും ഒരു പ്രക്രിയ വിരക്തിയെയും മറ്റേത് ആസക്തിയെയും ലക്ഷ്യമാക്കുന്നെന്ന് ബാഹ്യമായി തോന്നാമെങ്കിലും വാസ്തവത്തിൽ രണ്ടും ഒന്ന് തന്നെ. ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനിലുള്ള ആസക്തിയും ഒന്ന് തന്നെ. ഇത് മനസ്സിലാക്കുന്ന ആൾ കാര്യങ്ങൾ യഥാർത്ഥമായി കാണുന്നു. ഒരാള് നമ്മൾ ആദ്യമായിട്ട് സാഖ്യയോഗത്തിൽ എന്താ ചെയ്യുന്നത്? ആദ്യം തന്നെ നമ്മൾ ഭൗതികതയുമായിട്ടുള്ള ബന്ധം വിച്ഛേദിക്കണം. അതിനുശേഷമാണ് വിശകലനാടിസ്ഥാനമായ പഠനം തുടങ്ങുന്നത്. കൃഷ്ണാവബോധത്തിൽ നമ്മൾ എന്ത് ചെയ്യും? കൃഷ്ണാവബോധ പ്രക്രിയയിലൂടെ നമ്മൾ എന്ത് ചെയ്യാണ്? അത് നമ്മള് എന്താ പറയാ പ്രക്രിയയിലൂടെ നമ്മൾ ആ ബന്ധം സ്ഥാപിച്ചെടുക്കുക ചെയ്യുന്നത്. അതായത് നമ്മൾ ആ പ്രവൃത്തി ചെയ്തുകൊണ്ട് നമ്മളാണ് എന്തിലേക്ക് വരുന്നത്? അതിനോട് ആസക്തി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പൊ ഒന്നില് ഭൗതികമായിട്ടുള്ള വിരക്തി ഉണ്ടാകും, മറ്റേതിൽ നമുക്ക് എന്തുണ്ടാക്കി വരും? ഭഗവാനുള്ള ആസക്തി ഉണ്ടാകും. അപ്പൊ രണ്ടും നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് തന്നെയാണ്. ഭൗതികമായ കാര്യങ്ങളിൽ വിരക്തി ഉണ്ടാകുന്ന വെച്ചതിന്റെ അർത്ഥം നമുക്ക് എന്താണ്? ഭഗവാനോട് നമുക്ക് ആസക്തി ഉണ്ടാകുക എന്നാണ്. ഭഗവാനിലോട് ആസക്തി വരുമ്പോ നമുക്ക് എന്ത് വരും? ഭൗതികമായ കാര്യങ്ങളിൽ വിരക്തി വന്നുകൊണ്ടിരിക്കും. അപ്പൊ രണ്ടും എന്ത് തന്നെയാണ്? ഒന്ന് തന്നെയാണ്. ഇത് മനസ്സിലാക്കുന്ന ആൾ എന്താണ്? കാര്യങ്ങൾ യഥാർത്ഥത്തില് മനസ്സിലാക്കുന്നവനാണ്. സന്യാസസ്തു മഹാബാഹോ ദുഃഖമാപ്തൂമ യോഗദഃ യോഗയുക്തോ മുനി ബ്രഹ്മാനചീരേണാധിഗച്ഛതി. എല്ലാ കർമ്മങ്ങളും ത്യജിച്ചു വന്നിരിക്കലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ആർക്കും സന്തുഷ്ടി നേടാനാവില്ല. ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അചിരേണ പരമപദം പ്രാപിക്കും. അപ്പൊ നമ്മൾ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭക്തിയുടെ സേവനം ചെയ്യാതെ ആർക്കും എന്ത് സാധിക്കില്ല? സന്തുഷ്ടി നേടാനായിട്ട് സാധിക്കില്ല. അപ്പൊ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായ ഒരു വ്യക്തി അജിരേണ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ എല്ലാ കർമ്മങ്ങളും ത്യജിച്ചാലും ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെടാതെ ഒരു വ്യക്തിക്കും സന്തുഷ്ടി നേടാൻ സാധിക്കില്ല. ആ ഭക്തിയുടെ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ചിന്താശാലിയായിട്ട് ഒരു വ്യക്തി എന്ത് സാധിക്കും? ആ വ്യക്തിക്ക് അജിരേണ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. ബ്രഹ്മം എന്തെന്നും അല്ലാത്തതെന്തെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ എത്രയോ ശ്രേഷ്ഠമായ നിലയിലാണ് കൃഷ്ണാവബോധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർ. എന്നാൽ ഇങ്ങനെ ഊഹാപോഹം നടത്തുന്നവരും കൃഷ്ണാവബോധത്തിൽ ചേരും ഒട്ടേറെ ജന്മങ്ങൾക്ക് ശേഷമാണെന്ന് മാത്രം. അപ്പൊ ബ്രഹ്മം എന്താണെന്നും അല്ലാത്തത് എന്താണെന്നുമുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്ന സന്യാസികളെക്കാൾ ശ്രേഷ്ഠമായ നിലയിലാണ് ആര്? കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നവര്. അപ്പൊ ഇത്തരത്തിലുള്ള ഊഹാപോഹങ്ങൾ നടത്തുന്നവരും എത്തും. എങ്ങനെയാണ്? കുറേ ജന്മങ്ങൾക്ക് ശേഷമായിരിക്കും ഇവർക്ക് കൃഷ്ണാവബോധത്തിലേക്ക് ചേരാനായിട്ട് സാധിക്കുന്നത്. അത് ഒന്നാമത്തെ ഭാഗം നമ്മൾ കഴിഞ്ഞു. രണ്ടാമത്തെ എന്താണ്? നിഷ്കാമ കർമ്മയോഗം എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് ഇനി അടുത്തതിൽ പറയുന്നത്. യോഗയുക്തോ വിശുദ്ധാത്മ. അപ്പൊ ഒന്നാമത്തെ ഭാഗത്തില് എന്തിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്? ഒന്നാമത്തെ ഭാഗത്തില് ഹരേ കൃഷ്ണ, ഒന്നാമത്തെ ഭാഗം നമ്മളിപ്പോ പറഞ്ഞത് എന്തിനെ കുറിച്ചായിരുന്നു? നിഷ്കാമകർമ്മം ചെയ്യുന്നവർക്ക് നിഷ്കാമ ഞാൻ കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാൾ നല്ലത് കർമ്മം ചെയ്യുന്നതാണ്. കർമ്മം ചെയ്യുന്നതാണെന്ന് അല്ലെ? അതാണ് നമ്മൾ പറഞ്ഞത്. അതിന് നമുക്ക് പറഞ്ഞു തന്നതാണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? കർമ്മം ചെയ്യണം. ഇപ്പൊ സാഖ്യയോഗത്തിനെ കമ്പയർ ചെയ്തിട്ട് നമുക്ക് പറഞ്ഞു തന്നു. അപ്പൊ നിഷ്കാമ കർമ്മം ഉപേക്ഷിക്കുന്നതിനേക്കാളും നമ്മൾ എന്ത് ചെയ്യാ? കർമ്മം ഉപേക്ഷിക്കുന്നതിന് നല്ലത് നമ്മൾ എന്ത് ചെയ്യണം? നിഷ്കാമ കർമ്മം ചെയ്യുന്നതാണ് അല്ലെ? അടുത്ത ഭാഗം എന്താണ്? യോഗയുക്തോ വിശുദ്ധാത്മാ വിജിതാത്മാ ജിതേന്ദ്രിയ സർവഭൂതാത്മാ കുർവന്ന ലിപ്യത്തെ. ഭക്തിപൂർവം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായ ഒരാൾ എല്ലാവർക്കും പ്രിയങ്കരനാണ്. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടിരുന്നാലും യാതൊരു കർമ്മവും അദ്ദേഹത്തെ ബന്ധിക്കുകയില്ല.
അപ്പൊ ഭക്തിപൂർവ്വം പ്രവർത്തിക്കുന്നവനും വിശുദ്ധാത്മാവും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നവനുമായിട്ടുള്ള ഒരാൾക്ക് എന്ത് സാധിക്കും? എല്ലാവർക്കും പ്രിയപ്പെട്ടവനായിരിക്കും ആ വ്യക്തി, എല്ലാവർക്കും പ്രിയങ്കരനായിരിക്കും. അദ്ദേഹം എല്ലാവരെയും സ്നേഹിക്കും. പ്രവർത്തിച്ചു കൊണ്ടേയിരുന്നാലും അദ്ദേഹത്തിന് എന്ത് ബാധിക്കില്ല? ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം ഒരിക്കലും അദ്ദേഹത്തെ ബാധിക്കുന്നില്ല. ഇന്ദ്രിയ ദമനം സാധിച്ച ആ മനുഷ്യൻ ആരോടും ഒരു അപരാധവും ചെയ്യുകയില്ല. എന്നാൽ അർജുനൻ യുദ്ധത്തിൽ അപരാധം ചെയ്തില്ലേ? അർജുനൻ കൃഷ്ണാവബോധം ഉണ്ടായിരുന്നില്ലെന്ന് ചോദിക്കാം. പക്ഷെ ഇവിടെ എന്താണ്? അർജുനൻ യുദ്ധം ചെയ്തത് ആർക്ക് വേണ്ടിയിട്ടാണ്? ഭഗവാന് വേണ്ടിയിട്ടാണ്. ഭഗവാന്റെ ഇച്ഛപ്രകാരം, ഭഗവാന്റെ കൽപ്പന നിറവേറ്റാൻ വേണ്ടിയായിരുന്നു അർജുനൻ പ്രവർത്തിച്ചത്. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് എന്തുണ്ടാവില്ല? കർമ്മഫലങ്ങള് ഉണ്ടാകുന്നില്ല. നൈവ കിഞ്ചിത് കരോമീതി യുക്തോ മന്യത തത്വവിദ് പശ്യൻ ശൃണ്ണൻ സ്പൃശൻ ജിഗ്നൻ അശ്നൻ ഗച്ഛൻ സ്വപൻ ശ്വസൻ പ്രലപൻ വിസൃജൻ ഗൃഹ്ണൻ അന്നിമിഷൻ നിമിഷന്നപി ഇന്ദ്രിയാണി ഇന്ദ്രിയാർത്ഥേഷു വർത്തത ഇതി ധാരയൻ. ദിവ്യാവബോധമുള്ള വ്യക്തി ദർശനം, ശ്രവണം, സ്പർശനം, ഘാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി എന്തു തന്നെ ചെയ്യുമ്പോഴും വാസ്തവത്തിൽ ഒന്നും ചെയ്യുന്നില്ലെന്ന് അയാൾക്കറിയാം. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ്. അവയുടെ വിഷയങ്ങളിൽ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും സ്വയം മനസ്സിലാക്കുന്നു. ഇവിടെ ദിവ്യാവബോധമുള്ള ഒരു വ്യക്തി എന്താണ് സംഭവിക്കുന്നത്? ആ വ്യക്തിക്ക് എന്ത് സംഭവിക്കുന്നത്? ദർശനം, ശ്രവണം, സ്പർശനം, ഘാണം, അശനം, ഗമനം, നിദ്ര, ശ്വാസോച്ഛ്വാസം തുടങ്ങി അയാൾ എന്ത് ചെയ്യുമ്പോഴും അയാൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും അയാൾ ഒന്നും ചെയ്യുന്നില്ല. കാരണം സംസാരിക്കുമ്പോഴും വിസർജിക്കുമ്പോഴും സ്വീകരിക്കുമ്പോഴും കണ്ണ് തുറക്കുമ്പോഴും അടയ്ക്കുമ്പോഴും എല്ലാം ഭൗതികമായ ഇന്ദ്രിയങ്ങൾ അവയുടെ വിഷയങ്ങൾ വ്യാപരിക്കുകയാണ് ചെയ്യുന്നതെന്നും അയാൾ അവയിൽ നിന്നെല്ലാം വ്യത്യസ്തനാണെന്നും ആർക്ക് മനസ്സിലാക്കാൻ സാധിക്കും? ദിവ്യാവബോധമുള്ള ഒരു വ്യക്തിക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം സിദ്ധിച്ച ആളുടെ ജീവിതം വിശുദ്ധമാണ്. അതുകൊണ്ട് തന്നെ കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം എന്നീ ആസന്നവും അനാസന്നവുമായ 5 കാര്യങ്ങൾ ആശ്രയിച്ചു നിൽക്കുന്ന യാതൊരു പ്രവർത്തനവും അദ്ദേഹത്തിന് ബാധകമല്ല. അപ്പൊ കൃഷ്ണാവബോധം സിദ്ധിച്ച ഒരു വ്യക്തിയുടെ ജീവിതം വിശുദ്ധമായതുകൊണ്ട് തന്നെ ആ വ്യക്തി എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഏതൊരു സമയത്തും ഭഗവാന്റെ സേവനത്തിൽ മുഴുകിക്കൊണ്ടിരിക്കും. അപ്പൊ അതുകൊണ്ട് തന്നെ ആ വ്യക്തിയെ എന്തൊന്നും ബാധിക്കുന്നില്ല. ചെയ്യുന്ന കർമ്മത്തില്, എല്ലാ കർമ്മത്തിലും എന്തുണ്ടാവും? ഒരു പ്രവൃത്തിയിൽ ഒരു പ്രവൃത്തി ഉണ്ടാകും, കർത്താവ് ഉണ്ടാവും, അതിനൊരു അവസ്ഥ, പ്രയത്നം, ഭാഗ്യം. ഈ 5 കാര്യങ്ങളെ ആശ്രയിച്ചാണ് എല്ലാ പ്രവർത്തനങ്ങളും നടക്കുന്നത്. ഇതൊന്നും ആർക്ക് ബാധകാവില്ല? കൃഷ്ണാവബോധം സിദ്ധിച്ച വ്യക്തിക്ക് ബാധകമാകില്ല. കാരണം അയാൾ ചെയ്യുന്ന എല്ലാ പ്രവർത്തനങ്ങളും എങ്ങനെയാണ്? ഭഗവാന്റെ സേവനത്തിന് വേണ്ടിയാണ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഇതൊന്നും അയാൾക്ക് ബാധകമാവില്ല. ബ്രഹ്മണ്യാധ്യായ കർമാണി സംഘം ത്യക്താ കരോതി യഃ ലിപ്യതേന സ പാപേന പത്മപത്രാവിവാംബസ. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ബാധിക്കുകയില്ല. ആസക്തി കൂടാതെ ഫലത്തെ പരമപുരുഷന് സമർപ്പിച്ചുകൊണ്ട് തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാളെ താമരയിലയിൽ വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങൾ ഒന്നും ബാധിക്കുന്നില്ല. നമ്മൾ ആസക്തി കൂടാതെ ഫലങ്ങൾ മുഴുവനും ഭഗവാന് സമർപ്പിക്കാണ്. അങ്ങനെ തന്റെ കർത്തവ്യങ്ങൾ അനുഷ്ഠിക്കുന്ന ഒരാൾക്ക് താമരയിലയില് വെള്ളം എന്ന പോലെ ദുഷ്കർമ്മ ഫലങ്ങളൊന്നും ആരെ ബാധിക്കുന്നില്ല? ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. ബ്രഹ്മണി എന്ന പദത്തിനൂടെ കൃഷ്ണാവബോധത്തിൽ എന്നർത്ഥം. അപ്പൊ ബ്രഹ്മണി എന്ന് പറഞ്ഞ എന്താണ് അർത്ഥാക്കുന്നത്? കൃഷ്ണാവബോധം. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണെന്ത്? പ്രപഞ്ചം എന്ന് പറയുന്നത്. ഇതിനെ പ്രധാന എന്ന് പറയും. അപ്പൊ ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണെന്ത്? പ്രപഞ്ചം എന്ന് പറയുന്നത്. ഇതിന് പ്രധാന എന്നും പറയും. തന്റെ ശരീരം പോലും ഒരു പ്രത്യേക കാര്യനിർവഹണത്തിന് ഉതകാൻ വേണ്ടി ഭഗവാൻ സമ്മാനിച്ചതാകയാൽ കൃഷ്ണാവബോധത്തിൽ ഉപയോഗപ്പെടുത്താം. എന്നാൽ അത് താമരയിൽ വെള്ളം കിടന്നാലും നനയാത്തതുപോലെ പാപമാലിന്യങ്ങൾ തീണ്ടാത്തതായിരിക്കും. അപ്പൊ നമ്മുടെ ശരീരം പോലും എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? കൃഷ്ണാവബോധത്തിൽ ഉപയോഗപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. കാരണം ഭഗവാൻ സമ്മാനിച്ചതാണ്. അത് ഭഗവാന് കാര്യങ്ങൾ നിർവഹിക്കാൻ വേണ്ടിയിട്ടായിരിക്കണം നമ്മൾ ഉപയോഗിക്കേണ്ടത്. എന്ത്? നമ്മുടെ ശരീരം. അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ഒരിക്കലും നമ്മൾ ചെയ്യുന്ന കർമ്മത്തിന്റെ ഫലം എങ്ങനെയാണ് പറയുന്നത്? താമരയിലെ വെള്ളത്തിൽ കിടന്നാലും നനയാത്ത പോലെ ആ പാപമാലിന്യങ്ങളൊന്നും നമ്മളെ ബാധിക്കാത്തൊരവസ്ഥയിലായിരിക്കും.
കായേന മനസാ ബുദ്ധ്യാ കേവലൈരിന്ദ്രിയൈരപി യോഗിന കർമ്മ കുർവന്തി സംഘം ത്യക്താത്മശുദ്ധയെ. യോഗികൾ അനസക്തരായി ശരീരം, മനസ്സ്, ബുദ്ധി എന്നിവ കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ടുപോലും ആത്മശുദ്ധിക്ക് വേണ്ടി പ്രവർത്തനത്തിൽ ഏർപ്പെടുന്നു. യോഗികളാണെങ്കിലോ ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും അവരെന്ത് ചെയ്ത് ശ്രമിച്ചുകൊണ്ടിരിക്കും? ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട്, പരിശുദ്ധിക്ക് വേണ്ടിയിട്ട്, ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ട് പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കും. യോഗികള് ശരീരം കൊണ്ടും മനസ്സുകൊണ്ടും ബുദ്ധി കൊണ്ടും ഇന്ദ്രിയങ്ങൾ കൊണ്ട് പോലും ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ട് പ്രവർത്തിച്ചുകൊണ്ടേയിരിക്കുന്നവരാണ് ആര്? യോഗികൾ എന്ന് പറയുന്നത്. ശരീരം കൊണ്ടോ മനസ്സുകൊണ്ടോ ബുദ്ധി കൊണ്ടോ വാക്കുകൊണ്ടോ കൃഷ്ണാവബോധത്തോടെ കൃഷ്ണസേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും മുക്തന്മാർ തന്നെ. അപ്പൊ ഭൗതിക ലോകത്തിലെ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാലും ഇവരെല്ലാം എങ്ങനെയാണ്? മുക്തന്മാർ തന്നെയാണ്. ശരീരം കൊണ്ടായാലും മനസ്സുകൊണ്ടായാലും ബുദ്ധി കൊണ്ടായാലും വാക്കുകൊണ്ടായാലും കൃഷ്ണാവബോധത്തോടെ കൃഷ്ണസേവനത്തിൽ പ്രവർത്തിക്കുന്നവർ ഭൗതിക ലോകത്തിൽ പ്രാപഞ്ചിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടിരുന്നാൽ ഇവരെല്ലാം മുക്തന്മാര് തന്നെയായിരിക്കും. ഭക്തിരസാമൃത സിന്ധുവില് പറയുന്നത്, നമ്മൾ പഠിക്കാനുള്ള ഒരു പുസ്തകമാണത് ഭക്തിരസാമൃത സിന്ധു. അപ്പൊ എങ്ങനെ ചെയ്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്നാൽ ഇവര് മുക്തന്മാര് തന്നെയായിരിക്കും ഭൗതിക പ്രപഞ്ചത്തില് പ്രവർത്തിച്ചാലും. യുക്തകർമ്മ ഫലം ത്യക്ത ശാന്തി മാപ്നോതി നൈഷ്ടകീം അയുക്ത കാമകാരേണ ഫലേ സക്തോ നിഭക്ത്യതേ. സ്ഥിരചിത്തനായ ഒരു ഭക്തൻ കർമ്മങ്ങളെല്ലാം എനിക്കായി അർപ്പിക്കുന്നത് കൊണ്ട് സമ്പൂർണ്ണ സമാധാനം നേടുന്നു. എന്നാൽ ഈശ്വരിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹിയാകിയാൽ അതിൽപ്പെട്ട് വലയുന്നു. അപ്പൊ സമചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ കർമ്മഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് എന്ത് സാധിക്കും? സമ്പൂർണ്ണ സമാധാനം നേടാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. എന്നാൽ ഈശ്വരിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹി ആയതുകൊണ്ട് തന്നെ അയാളാണെങ്കിലോ അതിൽപ്പെട്ട് വലയുകയും ചെയ്യും. അപ്പൊ സ്ഥിരചിത്തനായിട്ടുള്ള ഒരു ഭക്തൻ എങ്ങനെയായിരിക്കും? കർമ്മത്തിന്റെ ഫലങ്ങളെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് പൂർണ്ണ സമാധാനം നേടാനായിട്ട് സാധിക്കും. ഈശ്വരിൽ നിന്ന് വേർപെട്ടു നിൽക്കുന്നവൻ തന്റെ കർമ്മഫലങ്ങളിൽ അത്യാഗ്രഹി ആയതുകൊണ്ട് അതിൽപ്പെട്ട് വലയുകയും ചെയ്യും. കൃഷ്ണൻ ഒഴികെ മറ്റൊന്നിനും നിലനിൽപ്പില്ല എന്ന സാക്ഷാത്കാരമാണ് ശാന്തിയുടെയും നിർഭയതയുടെയും ഫലം. ഇതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം എന്ന് പറഞ്ഞ എന്താണ്? ഭഗവാനിലാണ് നിലനിൽക്കുന്നത്. ഭഗവാൻ ഇല്ലാതെ വേറൊന്നിനും നിലനിൽപ്പില്ല. സാക്ഷാത്കാരം, ശാന്തിയുടെയും നിർഭയതയുടെയും തലം, അതാണ് എന്ത്? ഭഗവാൻ എന്ന് പറയുന്നത്. അപ്പൊ ഭഗവാന് മാത്രമേ നിലനിൽപ്പുള്ളൂ, ബാക്കി ഒന്നും സ്ഥിരമായിട്ടുള്ളതല്ല. ഇത് ആണ് എന്തിന്റെ രഹസ്യം? കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. ഭഗവാൻ അനശ്വരനാണ്, ശാശ്വതനാണ്. അതാണ് ഭഗവാനിലാണ് എല്ലാത്തിനും നിലനിൽപ്പുള്ളത്. ഭഗവാന്റെ അംശമാണ് എല്ലാ ജീവാത്മാക്കളും. അതാണ് കൃഷ്ണാവബോധത്തിന്റെ രഹസ്യം എന്ന് പറയുന്നത്. അപ്പൊ ഈ ജ്ഞാനത്തിന്റെ വേദി, 3 കർത്താവിനെ അറിയുക. 3 കർത്താവ് അതൊക്കെയാണ് ജീവാത്മാവ്, പ്രകൃതി, പരമാത്മാവ്. ഈ 3 കാര്യത്തിനെ കുറിച്ചാണ് ഇനി അടുത്ത ഭാഗത്തില് പറയാൻ പോണത്. ഇപ്പൊ നമ്മളിപ്പോ രണ്ടാമത്തെ ഭാഗം എന്താ കണ്ടത്? എന്താ പറഞ്ഞത്? ഹരേ കൃഷ്ണ, ഓർമ്മയുണ്ടോ? എന്തിനെ കുറിച്ചാ പറഞ്ഞ? രണ്ടാമത്തെ ഭാഗത്തില് എങ്ങനെ ചെയ്യണം എന്നുള്ളതല്ലേ പറഞ്ഞത്? യാതൊരുവിധ ഫലേച്ഛയും കൂടാതെ ഭഗവാനെ സേവിക്കുക എന്നുള്ളതാണ് അല്ലെ? എങ്ങനെ ചെയ്യണം എന്നുള്ളതാണ് പറഞ്ഞത്. ഇനിയിപ്പോ മൂന്നാമത്തത് 3 കർത്താവ്. ആദ്യത്തെ അതാണ് ജീവാത്മാവ്. സർവകർമാണി മനസാ സന്യസ്യാസ്തെ സുഖം വശി നവദ്വാരേ പുരേ ദേഹി നൈവ കുർവന്ന കാരയൻ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ച് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നതുമില്ല. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് തന്റെ പ്രകൃതത്തെ നിയന്ത്രിച്ചുകൊണ്ട് സർവകർമ്മങ്ങളെയും മനസ്സാ പരിത്യജിച്ചുകൊണ്ട് 9 വാതിലുകളുള്ള പുരത്തിൽ ഭൗതിക ശരീരത്തിൽ സുഖമായി വാഴുന്നു. ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നതുമില്ല. അപ്പൊ ഇവിടെ എങ്ങനെയാണ് പറയുന്നത്? 9 വാതിലുകളുള്ള പുരത്തിലാണ് ആര് താമസിക്കുന്നത്? ശരീരസ്ഥനായ ആത്മാവ് താമസിക്കുന്നത്. ആ ഒന്നും ചെയ്യുന്നുമില്ല, ചെയ്യിക്കുന്നില്ല. ഏതാണ് 9 വാതിലുകളുള്ള പുരം? 2 കണ്ണ്, 2 നാസദ്വാരങ്ങള്, 2 ചെവികള്, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയം. ഇതാണ് 9 വാതിലുകളുള്ള പുരം എന്ന് പറയുന്നത്. 2 കണ്ണ്, 2 നാസ്വാധാരങ്ങള്, 2 ചെവികള്, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയം. ഈ 9 ദ്വാരങ്ങളുള്ള ശരീരത്തിനുള്ളിലെ പുരത്തിലാണ് ഇത് നിൽക്കുന്നത്. ഈ 9 ജീവാത്മാവ് നിൽക്കുന്നത്. 2 കണ്ണ്, 2 നാസ്വാധാരം, 2 ചെവി, വായ്, ഗുദം, ഉൽപാദനേന്ദ്രിയം. അതാണ് 9 വാതിലുകള്.
ബദ്ധാവസ്ഥയിൽ ജീവൻ താനും ശരീരവും ഒന്നാണെന്ന് കരുതുന്നു. ബദ്ധാവസ്ഥയിൽ ഇരിക്കുമ്പോ ജീവൻ എന്ത് വിചാരിക്കും? ഞാനും ശരീരവും ഒന്ന് തന്നെയാണെന്ന് വിചാരിക്കും. എന്നാൽ തന്നിലുള്ള ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞാൽ ശരീരസ്ഥനായി തീരുമ്പോൾ തന്നെ ഭഗവാനോളം സ്വാതന്ത്ര്യം നേടാനായിട്ട് സാധിക്കും. അപ്പൊ തന്നിലുള്ള ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാല് ശരീരസ്ഥനായിരിക്കുമ്പോൾ തന്നെ എന്ത് മനസ്സിലാക്കാം? ഭഗവാനോട് സ്വാതന്ത്ര്യം ആർക്കും നേടാൻ സാധിക്കും? ആത്മാവിന് നേടാനായിട്ട് സാധിക്കും. എങ്ങനെയാണെങ്കില് ഭഗവാനോട് താതാത്മ്യം പ്രാപിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ. അപ്പൊ 9 വാതിലുകളുള്ള പുരം എന്ന് പറഞ്ഞ ഇതാണ് 9 വാതിലുകള്. 2 കണ്ണ്, 2 മൂക്ക്, 2 നാസാധാരങ്ങള്, 2 ദ്വാരങ്ങള്, 2 ചെവി, വായ്, ഭൂതം, ഇന്ദ്രിയം. രണ്ടാമത്തത് ഭൗതിക പ്രകൃതി. ഒന്നാമത്തെ കർത്താവാണ് ഇപ്പൊ നമ്മൾ പറഞ്ഞത്. ഏതിനെ കുറിച്ച് പറഞ്ഞത്? ഒന്നാമത്തത് ആരായിരുന്നു? ജീവാത്മാവ്. രണ്ടാമത്തത് ഭൗതിക പ്രകൃതി. ന കർത്തൃത്വം ന കർമാണി ലോകസ്യ സൃജതി പ്രഭു ന കർമ്മഫല സംയോഗം സ്വഭാവസ്തു പ്രവർത്തതേ. ശരീരസ്ഥനായ ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ. കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, കർമ്മം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. അപ്പൊ ശരീരസ്ഥനായിട്ടുള്ള ആത്മാവ് തന്റെ ശരീരമാകുന്ന പുരത്തിന്റെ ഉടമസ്ഥൻ എന്ത് ചെയ്യുന്നില്ല? കർമ്മങ്ങളൊന്നും ഉണ്ടാക്കുന്നില്ല, ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, കർമ്മത്തിന്റെ ഫലങ്ങൾ ഉണ്ടാക്കുന്നതുമില്ല. ഇതൊക്കെ ചെയ്യുന്നത് ആരാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാത്തിനും കാരണം. അപ്പൊ ഈ കർമ്മങ്ങൾ ചെയ്യുന്നത് മുഴുവനും നമ്മളെ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതും ഇതെല്ലാം ആരിൽ നിന്നാണ് തുടങ്ങുന്നത്? ഈ ത്രിഗുണങ്ങളുടെ സ്വാധീനം കൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കുന്നത്. അല്ലാതെ ജീവാത്മാവ് ഒന്നും ചെയ്യുന്നില്ല, കർമ്മങ്ങൾ ഉണ്ടാക്കുന്നില്ല, ചെയ്യാൻ പ്രേരിപ്പിക്കുന്നില്ല, അതിന്റെ ഫലവും ഉണ്ടാക്കുന്നില്ല. പ്രകൃതിയിലെ ത്രിഗുണങ്ങളാണ് ഇതിനെല്ലാം കാരണം. ഈ പ്രപഞ്ച സമുദ്രത്തിന്റെ മധ്യത്തിൽ തന്നെ ഇട്ട് പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായി പാടുപെടുകയാണ് ജീവൻ. ദിവ്യമായ കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷ നേടുക, അത് മാത്രമേ ഈ പ്രശ്നത്തിന് പരിഹാരമായുള്ളൂ. അപ്പൊ പ്രപഞ്ച സമുദ്രത്തില് മധ്യത്തില് തന്നെ ഇട്ട് പന്താടുന്ന തിരമാലകളെ നിയന്ത്രിക്കാൻ കഴിവില്ലാതെ നിലനിൽപ്പിനായിട്ട് കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ആര്? ജീവാത്മാവ്. അപ്പൊ ഇതിന് രക്ഷപ്പെടണമെങ്കിൽ എന്താ സാധിക്കുക? കൃഷ്ണാവബോധം കൊണ്ട് ഈ കടലിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് സാധിക്കും. അത് മാത്രമേ നമുക്ക് എന്തുള്ളൂ? ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ളൊരു പരിഹാര മാർഗമുള്ളൂ. മൂന്നാമത്തത് പരമാത്മാവ്. നാദത്തെ കസ്യചിത് പാപം ന ചൈവ സുകൃതം വിഭുഃ അജ്ഞാനേനാവൃതം ജ്ഞാനം തേന മുഹ്യന്തി ജന്തവഃ. സർവേശ്വരൻ ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുന്ന അജ്ഞാനം കാരണമാണ് ജീവജാലങ്ങൾ വ്യാമോഹിതരാകുന്നത്. അപ്പൊ സർവേശ്വരൻ ഒരിക്കലും എന്ത് ചെയ്യുന്നില്ല? ആരുടെയും പുണ്യപാപങ്ങളെ സ്വീകരിക്കുന്നില്ല. എന്താണ് പ്രശ്നം? എന്തുകൊണ്ടാണ് അപ്പൊ അവിടെ വരുന്നത്? യഥാർത്ഥ ജ്ഞാനത്തെ മൂടിയിരിക്കുകയാണ് അവിടെ. ആ അജ്ഞാനമാണ് എന്തിന് കാരണം? എല്ലാ ജീവജാലങ്ങൾക്കും വ്യാമോഹിതരാക്കുന്നതിന്റെ കാരണം എന്താണ്? അജ്ഞാനം കൊണ്ട് യഥാർത്ഥ ജ്ഞാനം മൂടപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ അവിടെ വ്യാമോഹം സംഭവിക്കുന്നതിന്റെ കാരണം എന്താണ്? അജ്ഞാനമാണ് എല്ലാറ്റിനും കാരണമായിട്ടുള്ളത്. സമീപത്തിരുന്നു കൊണ്ട് ഒരു പുഷ്പത്തിന്റെ മണം അറിയാൻ കഴിയുന്നത് പോലെ ജീവാത്മാവിന്റെ സന്തത സഹചാരിയായ പരമാത്മാവിനെ അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാൻ കഴിയുന്നു. എപ്രകാരമാണ് സമീപത്തിൽ ഇരുന്നു കൊണ്ട് ഒരു പുഷ്പത്തിന്റെ മണം അറിയാൻ സാധിക്കുന്നത്, അതേപോലെ ജീവാത്മാവിന്റെ സന്തത സഹചാരിയായ പരമാത്മാവിനെ അവന്റെ എല്ലാ അഭിലാഷങ്ങളും അറിയാനായിട്ട് ആർക്ക് സാധിക്കും? പരമാത്മാവിന് സാധിക്കും. കാരണം ജീവാത്മാവിന്റെ അടുത്ത് തന്നെ ആരുണ്ട്? പരമാത്മാവുണ്ട്. ജ്ഞാനം യേഷാം നാശിതം ആത്മനഃ തേഷാമാദിത്യവജ്ഞാനം പ്രകാശായതി തത്പരം. അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട് ഒരാൾ പ്രകാശിതനാകുമ്പോൾ പകൽ സമയത്ത് സൂര്യൻ എല്ലാം പ്രകാശിപ്പിക്കുന്നത് പോലെ അയാളുടെ ജ്ഞാനം എല്ലാം വെളിപ്പെടുത്തുകയും ചെയ്യുന്നു. അപ്പൊ അജ്ഞാനത്തെ നശിപ്പിക്കുന്ന ജ്ഞാനം കൊണ്ട്, നമ്മുടെ അജ്ഞാനത്തെ ഇല്ലാതാക്കാൻ എന്തുകൊണ്ട് സാധിക്കും? ജ്ഞാനം കൊണ്ട് സാധിക്കും. ആ ജ്ഞാനം കൊണ്ട് ഒരാള് പ്രകാശിതനായി തീരുമ്പോ പകൽ സമയത്ത് സൂര്യൻ ഉണ്ടെങ്കിൽ എന്താ സംഭവിക്കുക? എല്ലാം നമുക്ക് കാണാൻ സാധിക്കും, പ്രകാശിപ്പിക്കാൻ സാധിക്കുന്നത് പോലെ അയാളുടെ ഉള്ളിലെ ജ്ഞാനം കൊണ്ട് എന്ത് സാധിക്കും? എല്ലാത്തിനെയും വെളിപ്പെടുത്താനായിട്ട് എന്ത് സാധിക്കും? ഈ ജ്ഞാനം കൊണ്ട് സാധിക്കും. അജ്ഞാനം ഇല്ലാതാക്കാനും ജ്ഞാനത്തെ വെളിപ്പെടുത്താനും ഉള്ളിലെ ജ്ഞാനം എല്ലാത്തിനെയും വെളിപ്പെടുത്താനും സാധിക്കും. എപ്രകാരമാണ് സൂര്യന്റെ പ്രകാശം കൊണ്ട് എല്ലാതും പ്രകാശിപ്പിക്കുന്നത്? സൂര്യൻ എല്ലാത്തിനെയും പ്രകാശിപ്പിക്കുന്നത് പോലെ ജ്ഞാനം എന്ത് ചെയ്യും? എല്ലാത്തിനെയും പ്രകാശിപ്പിക്കാനായിട്ട് സാധിക്കും, അജ്ഞാനത്തെ നശിപ്പിക്കാനും സാധിക്കും.
വിശ്വാസിനായ ഒരു ആധ്യാത്മിക ഗുരുവിനെ അന്വേഷിച്ച് കണ്ടെത്തി അദ്ദേഹത്തിൽ നിന്ന് കൃഷ്ണാവബോധം എന്തെന്ന് പഠിച്ചറിയണം. സൂര്യനെ ഇരുട്ടിനെ എന്ന പോലെ അജ്ഞാനത്തെ നിശ്ചയമായും ദൂരീകരിക്കാൻ കൃഷ്ണാവബോധത്തിന് കഴിയും. അപ്പൊ ഇരുട്ടിനെ മാറ്റാൻ ആർക്ക് സാധിക്കുള്ളൂ? സൂര്യന് കഴിയുള്ളൂ. അതേപോലെ തന്നെ നമ്മുടെ അജ്ഞാനത്തെ ഇല്ലാതാക്കാൻ ആർക്ക് സാധിക്കും? കൃഷ്ണാവബോധത്തിന് സാധിക്കും. ഇപ്പൊ ജീവാത്മാവും പരമാത്മാവും തമ്മിലൊരു കമ്പയർ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് താരതമ്യം ചെയ്ത് കഴിഞ്ഞാൽ ജീവാത്മാവും ശാശ്വതനാണ്, പരമാത്മാവും ശാശ്വതനാണ്. അപ്പൊ ജീവാത്മാവ് ആനന്ദമയനാണ്. എന്നാൽ മായയുടെ സ്വാധീനത്തിൽ ആയിപ്പെട്ടിരിക്കുമ്പോൾ അത് എന്ത് ചെയ്യും? കഷ്ടപ്പെട്ടുകൊണ്ടിരിക്കും. ആനന്ദമയനാണ് ജീവാത്മാവ്. പിന്നെ അതുപോലെ തന്നെ എന്താണ് ത്രിഗുണങ്ങൾക്ക് ആണ്. പക്ഷെ എന്താണ് ഈ മായയുടെ ത്രിഗുണങ്ങൾക്ക് അധീനതയിൽ വരാണത്. ത്രിഗുണങ്ങളുടെ അധീനതയിൽ വരുന്നു, മായയുടെ സ്വാധീനത്തിൽ വരുന്നു എന്താണ് ജീവാത്മാവ്. പക്ഷെ പരമാത്മാവ് എങ്ങനെയാണ്? ആനന്ദമയനാണ്. പക്ഷെ ഈ ത്രിഗുണങ്ങൾക്കും ഭൗതിക പ്രകൃതിക്കും അതീതനാണ് ആര്? പരമാത്മാവ്. പക്ഷെ മറ്റേത് ജീവാത്മാവാണെങ്കിലോ രണ്ടിന്റെയും അധീനതയിലാണ് വരുന്നത്. പ്രകൃതിയുടെയും മായയുടെയും അധീനതയിലാണ് ആര് വരുന്നത്? ഗുണങ്ങളുടെയും അധീനതയിലാണ് ആര് വരുന്നത്? ജീവാത്മാവ് വരുന്നത്. ജീവാത്മാവിനെ താനിരിക്കുന്ന ശരീരത്തെ കുറിച്ച് മാത്രം അറിയാൻ സാധിക്കും. പരമാത്മാവിനാണെങ്കിലോ എല്ലാവരുടെ ശരീരത്തെ കുറിച്ചും അറിയാനായിട്ട് സാധിക്കും. ജീവാത്മാവ് അണു ആത്മാവാണ്. പരമാത്മാവാണെങ്കിലോ പ്രപഞ്ചം മുഴുവൻ ഉള്ളതാണ്. വിഭു ആത്മാവ്, സർവജ്ഞനാണ് ആര്? പരമാത്മാവ്. പിന്നെ ആഗ്രഹിക്കുന്നത് കാര്യങ്ങൾ ആഗ്രഹിക്കുമ്പോ ആ ആഗ്രഹങ്ങൾ നിറവേറ്റാൻ ആരെ ആശ്രയിക്കേണ്ടി വരും? പരമാത്മാവിനെ ആശ്രയിക്കേണ്ടി വരും. പക്ഷെ പരമാത്മാവ് എങ്ങനെയാണ്? പൂർണ്ണ സ്വതന്ത്രനാണ്. ഇപ്പൊ ജീവാത്മാവ് ആഗ്രഹങ്ങൾ വരുമ്പോ ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങള് നടത്തി കൊടുക്കുന്നത് ആരാണ്? അപ്പൊ അവിടെ പരമാത്മാവാണ് എല്ലാം നടത്തി കൊടുക്കുന്നത്. പരമാത്മാവ് ഇനി പറയുന്നവയെ അടിസ്ഥാനമാക്കി സ്ഥിരീകരിക്കുകയും അനുമതി നൽകുകയും ചെയ്യുന്നു. ഈ ആഗ്രഹം സഫലമാകാൻ ഈ ജീവാത്മാവ് അർഹനാണോ? അപ്പൊ അത് തന്നെ എന്താ ശ്രമിക്കുന്ന? ജീവാത്മാവിന് ആഗ്രഹങ്ങൾ ഉണ്ടാകും. പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചതിന് ശേഷം ഭൗതിക പ്രകൃതി എന്ത് ചെയ്യും? ആ ജീവാത്മാവിന്റെ ആഗ്രഹങ്ങള് നിറവേറ്റി കൊടുക്കും. അപ്പൊ ജീവാത്മാവ് ആഗ്രഹിക്കുമ്പോ അത് നടത്തി കൊടുക്കേണ്ടതാണോ എന്ന് ആര് തീരുമാനിക്കും? സഫലമാക്കേണ്ടതാണോ, അതിന് അർഹതയുള്ളതാണോ എന്ന് പരമാത്മാവ് ചിന്തിക്കും. അതിനുശേഷം പരമാത്മാവിന്റെ കൽപ്പന ലഭിച്ചു കഴിഞ്ഞാല് അടുത്തത് ആര് അത് നിറവേറ്റി കൊടുക്കും? ഭൗതിക പ്രകൃതി. ആ ത്രിഗുണങ്ങളാൽ ഭൗതിക പ്രകൃതി ആ ജീവാത്മാവിന്റെ ആഗ്രഹം നിറവേറ്റി കൊടുക്കും. നമ്മളൊരു കാര്യം ആഗ്രഹിക്കുമ്പോ ഭഗവാൻ അത് നോക്കും. അത് നടത്തേണ്ടതാണോ നടക്കേണ്ടതാണോ. നടക്കേണ്ടതാണെങ്കിൽ പ്രകൃതിക്ക് എന്ത് കൊടുക്കും? അനുമതി കൊടുക്കും. അപ്പൊ നമുക്ക് ആ കാര്യങ്ങള് നടത്താനായിട്ട് സാധിക്കും. ഇത്രയും കാര്യങ്ങൾ അതിന്റെ ബാക്കില് നടക്കുന്നുണ്ടാവും. തത്ബുദ്ധയാ തദാത്മാന തന്നിഷ്ഠ തത്പരായണഃ ഗച്ഛന്ത്യ പുനരാവർത്തിം ജ്ഞാന നിർധൂത കൽമഷഃ. ബുദ്ധിയും മനസ്സും വിശ്വാസവും ആശ്രയവും എല്ലാം പരമ്പൊരുളിൽ ഉറപ്പിച്ചു നിർത്തുമ്പോൾ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങൾ ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറുന്നു. അപ്പൊ നമ്മുടെ മനസ്സ്, ബുദ്ധി, വിശ്വാസം, ആശ്രയം ഇതൊക്കെ നമ്മൾ എന്ത് ചെയ്യണം? പരംപുരുഷനിൽ, ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുക. അപ്പൊ നമുക്ക് പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം ഈ കാര്യങ്ങള് പരമ്പൊരുളായിട്ടുള്ള ഭഗവാനിൽ ഉറപ്പിച്ചു നിർത്തുമ്പോ പരിപൂർണ ജ്ഞാനത്താൽ സംശയങ്ങളെല്ലാം ഒഴിഞ്ഞ് മുക്തിമാർഗത്തിൽ മുന്നേറാനായിട്ട് സാധിക്കും. അപ്പൊ നമ്മൾ 4 കാര്യങ്ങൾ പരമ്പൊരുളിൽ ഉറപ്പിക്കണം. അതൊക്കെയാണ് ബുദ്ധി, മനസ്സ്, വിശ്വാസം, ആശ്രയം. പരമതത്വം എന്നാൽ സർവോത്കൃഷ്ടമായ സത്യം. അതിനെ തത്വദർശികൾ ബ്രഹ്മം, പരമാത്മാവ്, ഭഗവാൻ എന്നീ പേരുകളിൽ മനസ്സിലാക്കുന്നു. അപ്പൊ പരമതത്വത്തെ നമുക്ക് 3 ഭാവത്തിൽ മനസ്സിലാക്കാൻ സാധിക്കും. എങ്ങനെയാണ്? ബ്രഹ്മമായിട്ടും പരമാത്മാവായിട്ടും ഭഗവാനായിട്ടും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. സർവോത്കൃഷ്ടമായ സത്യമാണത് പരമതത്വം. 3 ഭാവത്തിൽ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അതിനെ വിദ്യാവിനയ സമ്പന്നേ ബ്രാഹ്മണേ ഗ്രവിഹസ്തിനി ശുനീ ചൈവ സ്വപാകേച പണ്ഡിത സമദർശിനഃ. അറിവും വിനയമുള്ള ബ്രാഹ്മണനെയും പശുവിനെയും ആനയെയും നായയെയും നായ് മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും സമദൃഷ്ടിയോടെയാണ് യഥാർത്ഥ ജ്ഞാനമുള്ളവരായ വിനയാന്വിതരായ പണ്ഡിതന്മാർ വീക്ഷിക്കുന്നത്. അപ്പൊ പണ്ഡിതന്മാര്, യഥാർത്ഥ ജ്ഞാനമുള്ളവര് അറിവും വിനയമുള്ള ബ്രാഹ്മണനായാലും പശു ആയാലും ആനയായാലും നായിയായാലും നായ് മാംസം ഭക്ഷിക്കുന്ന ചണ്ടാലനെയും എങ്ങനെ കാണും? സമദൃഷ്ടിയോടെയാണ് കാണാനായിട്ട് ശ്രമിക്കുന്നത്. പണ്ഡിതനായ ഒരു അതീന്ദ്രിയ ജ്ഞാനിയുടെ ദൃഷ്ടിയിൽ ശാരീരികമായ വ്യത്യാസങ്ങൾ നിരർത്ഥകമാണ്. കാരണം എന്താണ്? പണ്ഡിതനായിട്ടുള്ള സമഭാവനയോടെ കാണുന്ന വ്യക്തി, കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയെ സംബന്ധിച്ച് പറഞ്ഞാൽ ആ വ്യക്തിക്ക് അറിയാം
ശാരീരികമായ വ്യത്യാസങ്ങൾ എന്ന് പറഞ്ഞാല് അത് ഒരു അർത്ഥവുമില്ല അതിലൊന്നും. കാരണം ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലുണ്ട്. ഭഗവാന്റെ പൂർണ്ണ അംശങ്ങളാണ് എല്ലാതും. എല്ലാ ജീവജാലങ്ങളുടെ ഹൃദയത്തിലും ഭഗവാൻ കുടികൊള്ളുന്നുണ്ടെന്ന ബോധം ഉദിച്ചവരാണ് ആര്? ഈ പണ്ഡിതന്മാര്. അതുകൊണ്ട് ഭഗവാനുമായിട്ട് അവർക്ക് ബന്ധമുള്ളത് കൊണ്ട് തന്നെ അവർക്ക് മനസ്സിലാക്കാൻ സാധിക്കുമെന്ത്? എല്ലാവരും ഭഗവാന്റെ അംശമാണ്. ശരീരം കൊണ്ട് മാത്രമാണ് എല്ലാം വ്യത്യാസങ്ങളായിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാനുള്ള കഴിവ് ആർക്കുണ്ട്? ഈ പണ്ഡിതന്മാർക്ക് ഉണ്ട്. ഇഹൈവാതൈർജിതാ സർഗോ യേഷാം സാമ്യേ സ്ഥിതം മനഃ നിർദോഷം ഹി സമം ബ്രഹ്മ തസ്മാത് ബ്രഹ്മണി തേ സ്ഥിത. ആരുടെ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നുവോ അവർ ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമറ്റവരുമാണ്. അതുകൊണ്ട് അവർ ബ്രഹ്മപദസ്ഥരുമാണ്. അപ്പൊ ആരുടെ മനസ്സാണോ സമഭാവനയിൽ ഉറച്ചു നിൽക്കുന്നത് അവർക്ക് എന്ത് സാധിച്ചു? ഈ ജനന മരണ അവസ്ഥയെ ജയിച്ചു കഴിഞ്ഞു എന്ന് പറയും അവർക്ക്. അവർ ബ്രഹ്മത്തെ പോലെ ദോഷമില്ലാത്തവരാണ് ആര്? ഈ പറഞ്ഞ മനസ്സ് സമഭാവനയിൽ ഉറച്ചു നിൽക്കാൻ സാധിക്കുന്നവർ. അവര് ബ്രഹ്മപദസ്ഥരാണ്. അവർക്ക് എവിടേക്ക് എത്താൻ സാധിച്ചു? ഈ ആത്മീയത്തിലേക്ക് കടക്കാനായിട്ട് സാധിച്ചു. അവർക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മാറ്റം വരുത്താനായിട്ട് അവർക്ക് കഴിഞ്ഞു. അങ്ങനെയുള്ളവര് ബ്രഹ്മപദസ്ഥരാണ് എന്ന് നമുക്ക് പറയാം. നാപ്രഹൃഷ്യെ പ്രിയം പ്രാപ്യ നോദി ചേത് പ്രാപ്യ ചാപ്രിയം സ്ഥിരബുദ്ധീര സമ്മൂഢോ ബ്രഹ്മവിദ് ബ്രഹ്മണി സ്ഥിതഃ. ആനന്ദത്തിൽ ആഹ്ലാദിക്കുകയോ ആനന്ദകരമല്ലാത്തതിൽ ദുഃഖാവിഷ്ടനാകുകയോ ചെയ്യാതെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായി ദൈവശാസ്ത്രജ്ഞാനിയായി ജീവിക്കുന്നവൻ ഭൗതികത്തിന് അതീതൻ തന്നെ. അപ്പൊ എങ്ങനെയുള്ളവനാണ് ഭൗതികത്തിന് അതീതനാകുന്നത്? സന്തോഷം വരുമ്പോ കുറെ സ്ഥിരബുദ്ധിയോടെ അസംഭ്രാന്തനായിട്ട് ദൈവശാസ്ത്രജ്ഞാനിയായിട്ട് ജീവിക്കുന്നവനാണ് ആര്? ഭൗതികത്തിന് അതീതനായ വ്യക്തി. ആത്മസാക്ഷാത്കാരം സിദ്ധിച്ച മനുഷ്യന്റെ മുഖ്യ ലക്ഷണം ശരീരവും താനും ഒന്നാണെന്നുള്ള മിഥ്യാബോധം അയാൾക്കുണ്ടാവില്ല. അതുകൊണ്ട് അയാൾ എന്ത് ചെയ്യില്ല? ഒരു സന്തോഷം വന്നാൽ ഭയങ്കര സന്തോഷിക്കുന്നില്ല, ദുഃഖം വന്നു കഴിഞ്ഞാൽ അധികം ദുഃഖിക്കുന്നില്ല. കാരണം എന്താണ്? മാനസികമായി ഈ സ്ഥിരബുദ്ധി അല്ലെങ്കിൽ സ്വബുദ്ധി എന്ന് പറയാം. അയാൾക്ക് എന്തുണ്ട്? അയാൾക്ക് മനസ്സ് ഒരു എന്തുണ്ടാവും? എന്തെന്ന് പറഞ്ഞത് ആ വ്യക്തിയെ ഭൗതികത്തിന് അതീതനായ വ്യക്തിയാണ് അല്ലെ. അങ്ങനെയുള്ള വ്യക്തി ഭൗതികത്തിന് അതീതനാണ്. ആ വ്യക്തിക്ക് അറിയാം സന്തോഷം വന്നാലും സുഖം വന്നാലും ഇതൊക്കെ സ്ഥിരമായിട്ടുള്ളതല്ല, ഇതൊക്കെ താൽക്കാലികമാണ് എന്ന് മനസ്സിലാക്കാനുള്ള ബുദ്ധി ആർക്കുണ്ട്? ഈ ഭൗതികത്തിന് അതീതനായിട്ടുള്ള വ്യക്തിക്ക് ഉണ്ട്. അതുകൊണ്ട് അയാൾ സ്ഥിരബുദ്ധിയാണ് ആ വ്യക്തിയെ. ബാഹ്യസ്പർശേഷു സക്താത്മാ വിദത്യാത്മനി യുത്സുഖം സാ ബ്രഹ്മയോഗയുക്താത്മാ സുഖമക്ഷയമശ്നുതേ. മുക്തനായ ഒരാൾക്ക് ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ആസക്തി ഉണ്ടാവില്ല. അയാൾ സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്നു. പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സുന്നത് കൊണ്ട് ആത്മസാക്ഷാത്കാരം ലഭിച്ച വ്യക്തി അളവറ്റ ആനന്ദം അനുഭവിക്കുന്നു. അപ്പൊ മുക്തനായ ഒരാൾക്ക് എന്തുണ്ടാവില്ല? ഭൗതികമായ ഇന്ദ്രിയ സുഖങ്ങളിൽ ഒരിക്കലും ആസക്തി ഉണ്ടാകില്ല. അയാള് സമാധി പൂണ്ട് ആത്മാവിൽ തന്നെ എപ്പോഴും ആനന്ദം അനുഭവിക്കുന്ന വ്യക്തിയാണ് ആര്? മുക്തനായ വ്യക്തി എന്ന് പറയുന്നത്. അങ്ങനെ പരമതത്വത്തിൽ ഏകാഗ്രമായി മനസ്സുന്നത് കൊണ്ട് അയാൾക്ക് എന്താണ്? ആത്മസാക്ഷാത്കാരം ലഭിച്ച ആ വ്യക്തിക്ക് അളവറ്റ ആനന്ദം, ആ പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. പരമമായ ആത്മാവില് ആനന്ദം അനുഭവിക്കാനായിട്ട് ആ വ്യക്തി സാധിക്കും. എന്തുകൊണ്ടാണ്? പരമതത്വത്തില് മനസ്സുന്നത് കൊണ്ട് ആ വ്യക്തിക്ക് പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധം സിദ്ധിച്ചാൽ മുക്താത്മാവായത് കൊണ്ട് തന്നെ ഏത് വിഷയത്തിലും അയാൾ എങ്ങനെയായിരിക്കും? അനാസക്തനായിരിക്കും. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി മുക്താത്മാവായിരിക്കും. അതുകൊണ്ട് ഏത് വിഷയത്തെ കുറിച്ചെടുത്താലും ആ വ്യക്തി എങ്ങനെയായിരിക്കും? അനാസക്തനായിരിക്കും. യേഹി സംസ്പർശജ ഭോഗ ദുഃഖയോനേയ ഏവത്തെ ആദ്യന്തവന്ത കൗന്ദേയ നാതേ ശൂരമതേ ബുധഃ. ബുദ്ധിമാൻ ഭൗതിക ഇന്ദ്രിയങ്ങൾ മൂലമുണ്ടാകുന്ന ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ പങ്കുകൊള്ളാറില്ല. അല്ലയോ കുന്തിപുത്ര, ഭൗതിക സുഖങ്ങൾക്ക് ആദിയും അവസാനവും ഉള്ളത് കൊണ്ട് അവയിൽ ഒരിക്കലും ബുദ്ധിമാന്മാർ സന്തോഷം കൊള്ളുന്നില്ല. അപ്പൊ ബുദ്ധിമാന്മാർ എങ്ങനെയാണ്? ഭൗതികമായ ഇന്ദ്രിയങ്ങൾ കൊണ്ടുണ്ടാകുന്ന ദുഃഖങ്ങള് അതുകൊണ്ടുണ്ടാകുന്ന ബന്ധം മൂലമുണ്ടാകുന്ന ദുഃഖങ്ങളിൽ ഒരിക്കലും ബുദ്ധിമാന്മാര് പങ്കുകൊള്ളില്ല. കാരണം അവർക്കറിയാം എന്ത്? ഇതിന് ആദ്യം ഈ സുഖ ദുഃഖങ്ങൾക്ക് എങ്ങനെയാണ്? അതിനൊരു ആദ്യം അവസാനം ഉണ്ട്. അതുകൊണ്ട് അവരതിന് സന്തോഷം കൊള്ളാനും പോകുന്നില്ല, ദുഃഖം കാണിക്കാനും പോകുന്നില്ല. അപ്പൊ നമുക്കറിയാം നമ്മുടെ ഇന്ദ്രിയ വിഷയങ്ങൾ ഓരോന്നിനെയും എന്താ പറയാ ഓരോന്നിനെ സ്വാധീനിക്കുമ്പോൾ നമുക്ക് അതുകൊണ്ട് പല ദുഃഖങ്ങൾ ഉണ്ടാവും. ഇവിടെ നമ്മൾ ഈ 5 പിക്ചർ നമ്മൾ ഒന്നാമത്തിൽ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. അതായത് ഈയാമ്പാറ്റ, മഴപ്പാറ്റ എന്ന് പറയും. അത് നമ്മുടെ എന്താണ്? കണ്ണെന്നുള്ള ഇന്ദ്രിയത്തിന്റെ ആകർഷണം കൊണ്ടാണ് അതിനെന്ത് സംഭവിക്കുന്നത്? ദുഃഖം സംഭവിക്കുന്നത്. അതുപോലെ തന്നെ മാൻ, ചെവി ഇന്ദ്രിയത്തിന്റെ ആകർഷണം കൊണ്ട് അതിനെന്ത് സംഭവിക്കുകയാണത്?
അതിന് അപകടം സംഭവിക്കുകയാണ്. അതുപോലെ തന്നെ മീൻ, ഒരു മീനിനെ പിടിക്കാൻ വേറൊരു മീനിനെ, അപ്പൊ നാക്ക് എന്ന ഇന്ദ്രിയത്തിന്റെ ആകർഷണം, ആ ഇന്ദ്രിയ ആകർഷണം കൊണ്ട് ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് നമ്മൾ ശ്രമിക്കുമ്പോഴാണ് നമുക്ക് അവിടെ എന്ത് സംഭവിക്കുന്നത്, അപകടം വരുന്നത്. പിന്നെ ആന, ത്വക്ക് എന്ന ഇന്ദ്രിയത്തിന്റെ സ്വാധീനം കൊണ്ട് ത്വക്ക്, അതാണ് എന്ത് സംഭവിക്കുന്നത്, അവിടെ ആനയ്ക്ക് എന്ത് സംഭവിക്കും, അപകടം സംഭവിക്കും. അവിടെ വണ്ട്, മൂക്ക് എന്ന് പറഞ്ഞ ഇന്ദ്രിയം, ആ ഇന്ദ്രിയ സുഖത്തിലേക്ക് നമ്മൾ പോകുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുക, നമുക്ക് ദുഃഖങ്ങൾ ഉണ്ടാകുന്നത്. നമുക്ക് ആ ബുദ്ധിമാന്മാരെന്ത് ചെയ്യും, ഈ ഇത്തരത്തിലുള്ള ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ അതില് കൂടുതൽ ആസക്തനാകാനായിട്ട് പോകുന്നില്ല. അത് സുഖവും ദുഃഖവും എങ്ങനെയാണ്, അത് സ്ഥിരമായിട്ടുള്ളതല്ലെന്ന് ബുദ്ധിമാന്മാർക്ക് അറിയാം. അല്ലാത്തവരാണ് ഇതിലേക്ക് ആകൃഷ്ടമായിട്ട് അവർക്ക് എന്ത് സംഭവിക്കുന്നത്, അപകടം സംഭവിക്കുന്നത്. യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. അതുകൊണ്ട് ഭഗവാൻ എന്ന പരമസത്യത്തിനെ രാമൻ എന്നും പറയുന്നു. പത്മപുരാണത്തിൽ പറയുന്നത്, യോഗികള് പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായിട്ടുള്ള ആനന്ദം അനുഭവിക്കാൻ ആർക്ക് സാധിക്കും, യോഗികൾക്ക് സാധിക്കും. അതുകൊണ്ട് ഭഗവാൻ എന്ന പരമസത്യത്തിന് വേറെ എന്തും കൂടി പറയാം, നമുക്ക് രാമൻ എന്നും പറയാം. പത്മപുരാണത്തിൽ പറയുന്നത് ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്ന് പറയാം. കാരണം എന്താണ്, അതിൽ നിന്ന് ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ ഭഗവാനിൽ നിന്ന് ആനന്ദം അനുഭവിക്കാൻ സാധിക്കുന്നത് കൊണ്ട് ആ പരമസത്യത്തിനെ നമുക്ക് രാമൻ എന്നും പറയാന്ന് പത്മപുരാണത്തിൽ പറയുന്നുണ്ട്. ശക്നോതി ഹൈവ യസ്തൂഢും പ്രകാശ പ്രാക്ശരീരാവിമോക്ഷണാത് കാമക്രോധഭവം വേഗം സായുക്ത സസുഖീ നരഹ. ഈ ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് ഭൗതികമായ ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങൾ നിയന്ത്രിക്കാനും സാധിക്കുന്ന ആൾ നല്ല നിലയിൽ വർത്തിക്കുന്നു. അയാൾ ഈ ലോകത്തിൽ സന്തോഷവാനാണ്. അപ്പൊ ഈ ശരീരം നമ്മൾ ത്യജിക്കുന്നതിന് മുമ്പ് നമുക്ക് എന്താണ്, ഭൗതികമായിട്ടുള്ള ഇന്ദ്രിയങ്ങളുടെ ത്വരയെ ചെറുക്കാനും കാമക്രോധങ്ങളെ നിയന്ത്രിക്കാനും സാധിക്കുന്ന അയാൾക്ക് നല്ല സ്ഥിതിയിൽ വർത്തിക്കാനായിട്ട് സാധിക്കും. ഈ ലോകത്തിലെ ആൾ എങ്ങനെയായിരിക്കും, അപ്പോ സന്തോഷവാനായിരിക്കും. ശരീരം ത്യജിക്കുന്നതിന് മുമ്പ് തന്നെ ഭൗതികമായിട്ടുള്ള ത്വരകൾ, ഇന്ദ്രിയങ്ങളുടെ ത്വരയെ കാമക്രോധത്തിനൊക്കെ നിയന്ത്രിക്കാൻ സാധിക്കുന്ന വ്യക്തി എങ്ങനെയാണ്, നല്ല രീതിയിൽ നല്ല നിലയിൽ വർത്തിക്കുന്ന വ്യക്തിയായിരിക്കും. ഈ ലോകത്തിലെ ആൾ എങ്ങനെയായിരിക്കും, സന്തോഷവാനായിരിക്കും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ചിരുന്ന വ്യക്തി. വ്യത്യസ്തങ്ങളായ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവൻ ഗോസ്വാമി അഥവാ സ്വാമി എന്ന് വിളിക്കപ്പെടുന്നു. നമ്മുടെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ചവനെ നമുക്ക് എന്ത് പറയാം, ഗോസ്വാമി എന്ന് പറയാം. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കാൻ സാധിച്ച വ്യക്തിയെ നമുക്ക് എന്ത് പറയാം, ഗോസ്വാമി എന്ന് പറയാം. ഗോസ്വാമികൾ ഇന്ദ്രിയങ്ങളുടെ സ്വാധീന ശക്തിക്ക് വഴങ്ങാതെ സുനിയന്ത്രിതമായ ജീവിതം നയിക്കുന്നവരാണ്. അപ്പൊ ഈ ഗോസ്വാമിമാർ എങ്ങനെയാണ്, ഇന്ദ്രിയങ്ങളുടെ അനുസരിച്ചല്ല അവർ പ്രവർത്തിക്കുന്നത്. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിച്ച വ്യക്തിയാണ് ആര്, ഗോസ്വാമി. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാത്ത വ്യക്തികളെ നമുക്ക് എന്ത് പറയാം, ഗോദാസൻ എന്ന് പറയും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ച വ്യക്തി ഗോസ്വാമിയും ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാൻ സാധിക്കാത്തവര് ഇന്ദ്രിയങ്ങളുടെ ദാസനായിരിക്കും. അപ്പൊ അവരെ ഗോദാസൻ എന്നും പറയും. ഇപ്പൊ ഇന്ദ്രിയങ്ങളുടെ പ്രേരണകളെ ഞാൻ എത്ര കാലം സഹിക്കണം, നമുക്ക് എത്ര കാലം സഹിക്കേണ്ടി വരും, മരണം വരെ നമ്മളത് സഹിക്കേണ്ടി വരും. അതിനുള്ള ശക്തി എവിടെ നിന്നാണ് കിട്ടുന്നത്, അവന്റെ സന്തോഷവും പ്രവർത്തനങ്ങളും ലക്ഷ്യം ഉള്ളിലേക്ക് കേന്ദ്രീകരിച്ചുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം, ഭഗവാനിലേക്ക് കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമുക്കിത് സഹിക്കാനുള്ള ശക്തി കിട്ടുന്നത്. പിന്നെ മറ്റുള്ളവരുടെ ശരീരത്തിനായിട്ട് പ്രവർത്തിച്ചുകൊണ്ട് അവൻ തന്റെ ബാഹ്യ പ്രവർത്തനങ്ങളെ ശുദ്ധീകരിക്കുന്നതിൽ ഏർപ്പെടുന്നു. അപ്പൊ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും, മോചനം സുനിശ്ചിതമാണ്. അപ്പൊ നമുക്ക് നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട്, നമുക്ക് ഭഗവാനിലേക്ക് കണക്ട് ചെയ്യാനായിട്ട് നമുക്ക് എങ്ങനെ സാധിക്കും, മറ്റുള്ളവരുടെ പ്രയോജനത്തിനായിട്ട് പ്രവർത്തിക്കുക, അതായത് ക്ഷേമ പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും, മോചനം നേടാനായിട്ട് സാധിക്കും. യേന്ത സുഖോന്തരാത്മാ തഥാന്തർജ്യോതിരേവച ഏവയ സായോഗി ബ്രഹ്മനിർവാണം ബ്രഹ്മഭൂതോധിഗച്ഛതി. ഊർജസ്വലനും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായ ഒരാളാണ് അന്തർമുഖനായ തികഞ്ഞ യോഗി. ബ്രഹ്മനിർവാണം പൂകി അയാൾ മരണാനന്തരം പരമപദം പ്രാപിക്കും. അപ്പൊ ഊർജസ്വലനായിട്ടുള്ളതും ആനന്ദവും സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നവനുമായിട്ടുള്ള ഒരാളെ നമുക്ക് എന്ത് പറയാം, അന്തർമുഖനായിട്ടുള്ള തികഞ്ഞ യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. ബ്രഹ്മനിർവാണം പൂകി അയാള് മരണാനന്തരം എന്ത് സാധിക്കും, ആ വ്യക്തിക്ക് പരമപദം പ്രാപിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും. അപ്പൊ എങ്ങനെയായിരിക്കും തികഞ്ഞ യോഗി എന്ന് പറഞ്ഞാൽ, ഊർജ്ജസ്വലനായിരിക്കും, ആനന്ദം നിറഞ്ഞതായിരിക്കും, സുഖവും തന്നിൽ തന്നെ കുടികൊള്ളുന്നതുമായിട്ടുള്ള വ്യക്തിയാണ്. ബ്രഹ്മനിർവാണം പൂകിയ ആ വ്യക്തി, അതായത് ആത്മീയത്തിലേക്ക് കടന്ന വ്യക്തിക്ക് എന്ത് സാധിക്കും, മരണശേഷം പരമപദം പ്രാപിക്കാനായിട്ടും ആ വ്യക്തിക്ക് സാധിക്കും. അതിനെയാണ് നമ്മൾ എന്ത് പറഞ്ഞ ബ്രഹ്മഭൂതാവസ്ഥ. ഈ നിലയിലെത്തിയ യോഗി സ്വധാമമായ ഭഗവത് ധാമം പ്രാപിക്കുമെന്ന് ഉറപ്പാണ്. അപ്പൊ ബ്രഹ്മഭൂതാവസ്ഥയിൽ എത്തിക്കഴിഞ്ഞ ആ വ്യക്തിക്ക് എന്താണ്, പരമപദം പ്രാപിക്കാനായിട്ട് ആ വ്യക്തിക്ക് സാധിക്കും.
അത് ഭഗവാന്റെ ധാമം പ്രാപിക്കാനായിട്ട് സാധിക്കും, സ്വധാമം പ്രാപിക്കാനായിട്ട് സാധിക്കും. ലഭന്തേ ബ്രഹ്മ നിർവാണ മൃഷയാ ക്ഷീണ കൽമഷഃ ചിന്നദ്വൈതയതാത്മാന സർവഭൂതാഹിതേ രഥഃ. സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവരും മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവരും എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവരും സർവ്വ പാപങ്ങളിൽ നിന്ന് മോചനം നേടിയിട്ടുള്ളവരും ബ്രഹ്മനിർവാണം പോകുന്നു. അപ്പൊ സംശയങ്ങളിൽ നിന്ന് ഉത്ഭവിക്കുന്ന ദ്വന്ദ്ങ്ങൾക്ക് അതീതരായവര്, മനസ്സ് തന്നിൽ തന്നെ വ്യാപരിക്കുന്നവര്, എപ്പോഴും സകല ജീവജാലങ്ങളുടെയും ക്ഷേമൈശ്വര്യ പ്രവർത്തനങ്ങളിൽ തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നവർക്കും എന്ത് സാധിക്കും? സർവ്വ പാപങ്ങളിൽ നിന്നും മോചനം നേടിയിട്ടുള്ളവർക്ക് ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. ബ്രഹ്മനിർവാണം പോകാന്ന് വെച്ചാൽ നമുക്ക് എവിടേക്ക് കടന്നു? നമ്മള് ആത്മീയത്തിലേക്ക് കടന്നു. അപ്പൊ നമ്മുടെ സംശയങ്ങൾക്കൊക്കെ ദ്വന്ദ്ങ്ങൾക്കൊക്കെ അതീതരായവര് മനസ്സ് തന്നെ വ്യാപരിക്കുക, മറ്റുള്ള ജീവജാലങ്ങളുടെ ക്ഷേമത്തിന് തിരക്കിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുക. ഇങ്ങനെ പാപങ്ങളിൽ നിന്ന് മുക്തരായിട്ടുള്ളവർക്ക് ബ്രഹ്മനിർവാണം പോകാനായിട്ട് സാധിക്കും. പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തും കൃഷ്ണനാണെന്ന സത്യം വിസ്മരിക്കുന്നത് കൊണ്ടാണ് മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്. അപ്പൊ മനുഷ്യവർഗത്തിന് എന്തുകൊണ്ടാണ് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? നമ്മൾ മറന്നു പോകുന്നു. ഭഗവാൻ പരമാസ്വാദകനാണ്, പരമാധികാരിയാണ് ഭഗവാൻ, പരമസുഹൃത്താണ് ഭഗവാൻ എന്നൊരു സത്യം നമ്മൾ മറന്നു പോകുമ്പോ നമുക്ക് എന്ത് വരും? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. മനുഷ്യരിൽ ഈ ബോധം വീണ്ടും ഉണർത്താൻ വേണ്ടിയുള്ള പ്രവർത്തനമായിരിക്കും സർവോത്തമമായ ജനസേവനം. അപ്പൊ ഇത് നമുക്ക് ഉണർത്തിക്കൊണ്ടുവരാനായിട്ട് നമുക്ക് എന്തുകൊണ്ടിലൂടെ സാധിക്കും? ജനക്ഷേമ പ്രവർത്തനങ്ങളിലൂടെയും സാധിക്കും. സർവോത്തമമായ ജനക്ഷേമത്തിലൂടെ നമുക്കിത് സാധിക്കണം. നമുക്ക് എന്തറിയണം? പരമാസ്വാദകനാണ് ഭഗവാൻ, പരമാധികാരിയാണ് ഭഗവാൻ, പരമസുഹൃത്താണെന്ന് ഭഗവാൻ. അത് വിസ്മരിച്ചു പോകുമ്പോൾ നമുക്ക് എന്തനുഭവിക്കേണ്ടി വരും? ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരും. കാമക്രോധ വിമുക്താനാം യതീനാം യതചേതസാം അഭിതോ ബ്രഹ്മ നിർവാണം വർത്തതേ വിദിതാത്മനാം. കാമക്രോധങ്ങൾ ഒഴിഞ്ഞ് അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവധർമ്മ യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദ പ്രാപ്തി സുനിശ്ചിതമാണ്. ഇങ്ങനെയാണ് കാമക്രോധങ്ങളെല്ലാം ഒഴിഞ്ഞ്, കാമക്രോധങ്ങളൊക്കെ മാറി അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുക. ആത്മസാക്ഷാത്കാരം നേടിയവർക്ക്, അങ്ങനെ യത്നിക്കുന്ന ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അചിരേണ പരമപദപ്രാപ്തി സുനിശ്ചിതമായിരിക്കും. അങ്ങനെയുള്ളവർക്ക് എന്ത് സാധിക്കും? പരമപദപ്രാപ്തി സുനിശ്ചിതമായിട്ട് ലഭിക്കും. അപ്പൊ കാമക്രോധങ്ങളെല്ലാം മാറണം, അച്ചടക്കത്തോടെ പരിപൂർണതയ്ക്ക് വേണ്ടി അനവരതം യത്നിക്കുക. അതിന് വേണ്ടിയിട്ട് മാത്രം നമ്മൾ ശ്രമിച്ചു കൊണ്ടിരിക്കുന്നവർക്ക്, അങ്ങനെ ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് എന്തായാലും എന്ത് സാധിക്കും? പരമപദപ്രാപ്തി, ഭഗവാന്റെ ആ പരമപദം പോകാനായിട്ട് സാധിക്കും. നോട്ടം കൊണ്ട് മാത്രമാണ് മത്സ്യം എന്ത് ചെയ്യുന്നത്? കുഞ്ഞുങ്ങളെ പോറ്റുന്നത്. ആമയാണെങ്കിലോ ധ്യാനത്തിലൂടെയും. അതുപോലെ കൃഷ്ണാവബോധത്തിലുള്ള ഒരു ഭക്തൻ എന്ത് ചെയ്തുകൊണ്ടിരിക്കും? ഭഗവാൻ എവിടെയാണ്? വിദൂരത്തിലാണ്, ഭഗവാന്റെ ധാമത്തില്. നമ്മൾ എവിടെയാണ്? ഭൗതിക ലോകത്തിലാണ്. പക്ഷെ നിരന്തരമായ ധ്യാനത്തിലൂടെ കൃഷ്ണാവബോധ പ്രവർത്തനം കൊണ്ട് നമുക്ക് എന്ത് സാധിക്കും? ആ ധാമത്തിലേക്ക് സ്വയം ഉയരാനായിട്ട് സാധിക്കും. അപ്പൊ ഇവിടെ ആണെങ്കിലും നിരന്തരമായ ധ്യാനത്തിലൂടെയും കൃഷ്ണാവബോധ പ്രവർത്തനത്തിലൂടെ നമുക്ക് ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. എപ്രകാരമാണോ നോട്ടം കൊണ്ട് മത്സ്യം കുഞ്ഞുങ്ങളെ പോറ്റുന്നത്, ധ്യാനത്തിലൂടെ ആമ ചെയ്യുന്നത്, അതേപോലെ ഭഗവാന്റെ ഭക്തന്മാർക്കും സാധിക്കും. ഇവിടെ ഇരുന്നു കൊണ്ട് നിരന്തരമായ ധ്യാനത്തിലൂടെ കൃഷ്ണാവബോധ പ്രവർത്തനത്തിലൂടെ ഭഗവാന്റെ ധാമത്തിലേക്ക് ഉയരാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് അഷ്ടാംഗ യോഗയിലൂടെയുള്ള മുക്തി. സ്പർശാൻ കൃത്വാ ബഹിർബാഹ്യം ചക്ഷു ശൈവാന്തരേ ഭ്രുവോ പ്രാണാപാനൗ സമൗ കൃത്വാ നാസാ വൃന്ദരചാരിണൗ യതേന്ദ്രിയ മനോ ബുദ്ധിർ മുനിർ മോക്ഷപരായണഃ വിഗതേച്ഛ ഭയാക്രോധ സായഥാ മുക്ത ഏവ സഹ. ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിച്ചും പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചും ശ്വാസോച്ഛ്വാസങ്ങളെ നാസ്വാധാരങ്ങളിൽ സമനിലയിൽ നിർത്തിയും ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിച്ച് മുക്തി ലക്ഷ്യമാക്കിയ യോഗി രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും വിമോചനം നേടുന്നു. സദാ ഇതേ അവസ്ഥയിൽ വരുന്ന അയാൾ മുക്തൻ തന്നെ. അപ്പൊ ബാഹ്യ വിഷയങ്ങളെല്ലാം നിരോധിക്കുക. പിന്നെന്താണ്? പുരികങ്ങൾക്കിടയിൽ ദൃഷ്ടി ഉറപ്പിച്ചുകൊണ്ട് ശ്വാസോച്ഛ്വാസങ്ങളെ നാസോദ്വാരത്തിന്റെ സമനില നിർത്തുക. ശ്വാസത്തിന് നമുക്ക് എന്ത് ചെയ്യണം? മൂക്കിന്റെ നാസോദ്വാരത്തിന്റെ സമനിലയിൽ നിർത്തുക. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും ബുദ്ധിയെയും നിയന്ത്രിക്കുക. അങ്ങനെ മുക്തി ലക്ഷ്യമാക്കിയിട്ടുള്ള യോഗിക്ക് എന്ത് സാധിക്കും? രാഗദ്വേഷങ്ങളിൽ നിന്നും ഭയത്തിൽ നിന്നും മോചനം നേടാൻ സാധിക്കും. ഇതേ അവസ്ഥയിൽ പുലരുന്ന വ്യക്തി എങ്ങനെയാണ്? ആ വ്യക്തി മുക്തൻ തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഉള്ള വ്യക്തി എപ്പോഴും മുക്തൻ തന്നെയായിരിക്കും.
അത് എങ്ങനെയാണ് അഷ്ടാംഗ യോഗയെ കുറിച്ചാണ് പറയുന്നത്. അഷ്ടാംഗ യോഗ പദ്ധതിയിലൂടെ ചെയ്യുന്നതാണ് പറയുന്നത്. അഷ്ടാംഗ യോഗം എന്ന് പറഞ്ഞാൽ നമുക്ക് എന്തറിയാം, 8 പടവുകളാണ് അതിനുള്ളത്. ഏതൊക്കെയാണ്? യമം, നിയമം, ആസനം, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണ, ധ്യാന, സമാധി. ഈ 8 വിഭാഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് എന്ത്? അഷ്ടാംഗ യോഗ എന്ന് പറയുന്നത്. യമ, നിയമ, ആസന, പ്രാണായാമം, പ്രത്യാഹാര, ധാരണ, ധ്യാന, സമാധി 8ഉം ഉൾപ്പെട്ടതാണ് എന്ത്? അഷ്ടാംഗ യോഗ പദ്ധതി. കൃഷ്ണാവബോധം ഉദിച്ച വ്യക്തി സദാ ഭക്തിപൂർവമായ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാൽ മറ്റു വിഷയങ്ങളിൽ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിച്ച് അപകട സാധ്യത ഉണ്ടാക്കുന്നില്ല. അങ്ങനെ ഇന്ദ്രിയ നിയന്ത്രണാഭയം എന്ന നിലയിൽ കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗത്തെക്കാൾ ശ്രേഷ്ഠമാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി എന്ത് ചെയ്യുന്നില്ല? എന്താണ് ചെയ്യുന്നത്? ഏതൊരു സമയവും തന്റെ ഇന്ദ്രിയങ്ങൾ ഭഗവത് സേവനത്തിന് വേണ്ടി ഉപയോഗിക്കുകയാണ് കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ചെയ്യുന്നത്. അപ്പൊ മറ്റുള്ള കാര്യങ്ങളിലേക്ക് എന്ത് പോകുന്നില്ല? ആ കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തിയുടെ ഇന്ദ്രിയങ്ങൾ വ്യാപരിപ്പിക്കുന്നില്ല. അങ്ങനത്തെ അപകടങ്ങൾ ഉണ്ടാകുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ എങ്ങനെ നോക്കിയാലും അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമായിട്ടുള്ളതാണ് എന്ത്? കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. കാരണം കൃഷ്ണാവബോധത്തിലുള്ള വ്യക്തി ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കാനായിട്ട് സാധിക്കും. അതിന് മറ്റുള്ള കാര്യങ്ങളിലേക്ക് ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിക്കുന്നില്ല. അതുകൊണ്ട് അപകട സാധ്യത ഉണ്ടാകുന്നില്ല. അതുകൊണ്ട് തന്നെ അത് അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയാം. യോഗകളിൽ എന്താ ചെയ്യുന്നത്? മനസ്സിനെയാണ് നമ്മൾ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷെ ഇവിടെ എന്താണ്? ഇന്ദ്രിയങ്ങളെയാണ് നിയന്ത്രിക്കുന്നത്. പിന്നെ ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ഭോക്താരാം യജ്ഞ തപസാം സർവലോക മഹേശ്വരം സുഹൃദം സർവഭൂതാനാം ജ്ഞാത്വോ മാം ശാന്തി മൃച്ഛതി. യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവും ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനും എല്ലാ ജീവികളുടെയും സുഹൃത്തും അഭ്യുതകാംക്ഷിയാണ് ഞാനെന്ന് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തി ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ്, എല്ലാ ജീവികളുടെയും സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. ഇത് മനസ്സിലാക്കിയ വ്യക്തിക്ക് എന്ത് സാധിക്കും? ഭൗതികമായ ക്ലേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഇപ്പൊ എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവാണ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപനാണ്, എല്ലാ ജീവികളുടെയും സുഹൃത്താണ്, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. ഇത് മനസ്സിലാക്കിയ തികഞ്ഞ കൃഷ്ണാവബോധമുള്ള വ്യക്തിക്ക് ഭൗതികമായ ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. ശാന്തി നേടാനുള്ള ഒരേ ഒരു വഴിയാണ് അപ്പൊ നമുക്ക് ഈ കണ്ടത്. എങ്ങനെ സാധിക്കുക? ഭഗവാന് ഭോക്താവാണ്, എല്ലാത്തിന്റെയും ഭോക്താവാണ് ഭഗവാൻ. പിന്നെന്താ പറഞ്ഞത്? ഭോക്താരാം യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്, ദേവന്മാരുടെയും സർവ്വലോകങ്ങളുടെയും അധിപൻ, എല്ലാ ജീവികളുടെയും സുഹൃത്ത്, പിന്നെ അഭ്യുതകാംക്ഷി. ഇത് മനസ്സിലാക്കുന്നവർക്ക് ഭൗതിക ക്ലേശങ്ങളെല്ലാം ഒഴിഞ്ഞ് ശാന്തി നേടാനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപത രൂപേശ്ച കൃപാ സിന്ധോഭ്യവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്ത കോടി വൈഷ്ണവൃന്ദി की जय, श्रील प्रभुपाद की जय, गुरुदेव की जय, നിതായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ നമുക്ക്? എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അപ്പൊ അവിടെ ചോദിച്ചോളൂ, നമുക്ക് ക്ലിയർ ചെയ്യാം കേട്ടോ. ഹരേ കൃഷ്ണ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? എന്തുകൊണ്ടാണ് കർമ്മത്തിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതോ പൂർണ്ണജ്ഞാനത്തോടെ കർമ്മം ചെയ്യുന്നതോ ശ്രേയസ്കരം എന്ന് അർജുനൻ ചോദിക്കുന്നത്? ചോദിക്കാൻ കാരണം എന്താണെന്ന് അല്ലെ? ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഞാൻ എടുത്തില്ല. എന്തുകൊണ്ടാണ് കർമ്മത്തിൽ ഒഴിഞ്ഞു നിൽക്കുന്നതാണോ പരിപൂർണ ജ്ഞാനം ചെയ്യുന്നതാണോ ശ്രേയസ്കരം എന്ന് അർജുനൻ ചോദിക്കാൻ കാരണം എന്തുകൊണ്ടാണത്? കർമ്മം ചെയ്തില്ലെങ്കിൽ അതിൽ പാപം അടങ്ങിയിട്ടുണ്ടാവും. ഭക്തി പുരസ്കരം കർമ്മം ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. അർജുനൻ എന്ത് വിചാരിച്ചു? അർജുനൻ വിചാരിച്ചതായിട്ട് അവിടെ പറയുന്നില്ലേ? അർജുനൻ വിചാരിച്ചു പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ല, നൈഷ്കർമ്മത്തിന് തുല്യം തന്നെയാണ് അത് എന്ന് അദ്ദേഹം ഗ്രഹിച്ചിരിക്കുന്നില്ല. അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. ഒന്നാമത്തേൽ പറയുന്നുണ്ട് പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ലെന്നും അത് നൈഷ്കർമ്മത്തിന് തുല്യമാണെന്നും അദ്ദേഹം ഗ്രഹിച്ചിരിക്കാൻ ഇടയില്ല. അതുകൊണ്ടാണ് അങ്ങനെ ചിന്തിക്കുന്നത്. പരിപൂർണത്തോടെ ചെയ്യുന്ന കർമ്മം എങ്ങനെയാണ് പറഞ്ഞത് അവിടെ? ഒന്നാമത്തേൽ പറയുന്നുണ്ട് പരിപൂർണ ജ്ഞാനത്തോടെ ചെയ്യുന്ന കർമ്മം പ്രതികരണങ്ങൾ ഉണ്ടാക്കില്ല, നൈഷ്കർമ്മത്തിന് ഗ്രഹിച്ചിരിക്കാൻ ഇടയില്ല. അതുകൊണ്ടാണ് അദ്ദേഹം അങ്ങനെ ചോദിക്കാനായിട്ട് കാരണം. എങ്ങനെയുള്ള വ്യക്തിക്ക് കാര്യങ്ങൾ യഥാർത്ഥമായി കാണാൻ സാധിക്കും? ഭൗതിക വസ്തുക്കളോടുള്ള വിരക്തിയും കൃഷ്ണനിലുള്ള ആസക്തിയും ഒന്ന് തന്നെ എന്ന് മനസ്സിലാക്കുന്ന ആൾക്ക് കാര്യങ്ങൾ യഥാർത്ഥമായി കാണാം. അല്ലെ? ആസക്തിയും വിരക്തി അല്ലെ? ഭൗതികയോട് നമുക്ക് എന്തുണ്ടാവണോ?
വിരക്തി ഉണ്ടാവാം, ഭഗവാനോട് ആസക്തി ഉണ്ടാവും. അങ്ങനെയുള്ള വ്യക്തിക്ക് കാര്യങ്ങളെല്ലാം യഥാർത്ഥത്തിൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ആസന്നവും അനാസന്നവുമായിട്ടുള്ള 5 കാര്യങ്ങൾ ഏതൊക്കെയാണ്? കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം. കർത്താവ്, കർമ്മം, അവസ്ഥ, പ്രയത്നം, ഭാഗ്യം. ഇതാണ് 5 കാര്യങ്ങള്. പ്രധാന എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് പ്രപഞ്ചം. ഇതാണ് പ്രധാനം. ഭൗതിക പ്രകൃതിയിലെ ത്രിഗുണങ്ങളുടെ സമഗ്ര ആവിഷ്കരണമാണ് എന്ത്? പ്രപഞ്ചം. അതിനെയാണ് നമ്മള് പ്രധാന എന്നും പറയുന്നത്. ഭഗവാൻ എന്ന പരമസത്യത്തിന് രാമൻ എന്ന പേര് പരമപുരാണത്തിൽ പറയുന്നത് എന്തുകൊണ്ടാണ്? യോഗികൾ പരമ സത്യത്തിൽ ഭഗവാൻ എന്ന പരമസത്യത്തെ രാമൻ എന്നുകൂടി പത്മപുരാണത്തിൽ പറയുന്നു. അതായത് ഭഗവാൻ എങ്ങനെയാണ് പറഞ്ഞത് രാമൻ എന്ന് പറയാൻ കാരണം? യോഗികൾ പരമസത്യത്തിൽ നിന്ന് അനന്തവും ഇന്ദ്രിയാതീതവുമായ ആനന്ദം അനുഭവിക്കുന്നു. ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നുണ്ടല്ലോ. അതുകൊണ്ട് നമുക്ക് എന്തുകൂടി പറയുന്നുണ്ട് ഇതിന്? ഭഗവാനെ രാമൻ എന്നുകൂടി വിളിക്കുന്നു. രാമൻ എന്ന് പറയാം. അതായത് അനന്തവും ഇന്ദ്രിയങ്ങൾക്ക് അതീതമായിട്ടുള്ള ആനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കുന്നത് കൊണ്ട്. ഗോസ്വാമി എന്ന് വിളിക്കുന്നത് ആരെയാണ്? ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും കീഴടക്കിയവരെ ഗോസ്വാമികൾ എന്ന് വിളിക്കുന്നു. ഗോദാസൻ എന്ന് പറഞ്ഞാൽ ആരാണ്? മനസ്സിനെ അടക്കാത്ത ആളിനെ ഗോസ്വാമി. സാധിക്കാത്തവര്. മനുഷ്യവർഗത്തിന് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് എപ്പോഴാണ്? പരമാസ്വാദകനും പരമാധികാരിയും പരമസുഹൃത്തുമായ ഭഗവാനാണെന്ന സത്യം വിസ്മരിച്ചു പോകുമ്പോ അല്ലെ, പരമാസ്വാദകനാണ്, പരമാധികാരിയാണ്, പരമസുഹൃത്താണ് ഭഗവാൻ എന്നൊരു സത്യം നമ്മൾ മറന്നു പോകുമ്പോഴാണ് നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടതായിട്ട് വരുന്നത്. അഷ്ടാംഗ യോഗയുടെ പടവുകൾ ഏതൊക്കെയാണ്? നിയമാസന, പ്രാണായാമം, പ്രത്യാഹാരം, ധാരണാധ്യാന, സമാധി. ഇതാണ് 8. എന്തുകൊണ്ടാണ് കൃഷ്ണാവബോധം അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണെന്ന് പറയുന്നത്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കുന്നു. കൃഷ്ണാവബോധത്തിലൂടെ നമുക്ക് എന്ത് സാധിക്കും? ഇന്ദ്രിയങ്ങളെല്ലാം കൃഷ്ണാവബോധത്തിൽ ഭഗവാനുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നമ്മൾ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നത് കൊണ്ട് ഇന്ദ്രിയങ്ങളെ മറ്റുള്ള പ്രവൃത്തികളിലേക്ക് വ്യാപരിപ്പിക്കുന്നുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് കൃഷ്ണാവബോധം എന്തിനേക്കാളും ശ്രേഷ്ഠമാണ്? അഷ്ടാംഗ യോഗയേക്കാൾ ശ്രേഷ്ഠമാണ്. ഭഗവത്ഗീതയിലെ ശാന്തി ശ്ലോകം എന്നറിയപ്പെടുന്നത് എന്താണ്? എല്ലാ യജ്ഞങ്ങളുടെയും തപസ്സുകളുടെയും ഭോക്താവ്, ദേവന്മാരുടെ സർവ്വലോകത്തിന്റെയും അധിപൻ, എല്ലാ ജീവികളുടെയും സുഹൃത്ത്, അഭ്യുതകാംക്ഷിയാണ് ഭഗവാൻ. ഇത് മനസ്സിലാക്കുന്നതാണ് എന്ത്? ഭൗതിക ക്ലേശങ്ങൾ ഒഴിഞ്ഞ് ശാന്തി നേടാൻ സാധിക്കും. അതാണ് ഏത് പറയുന്നത്? ശാന്തി ശ്ലോകത്തില് പറയുന്നത്. ഹരേ കൃഷ്ണ എന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയമുണ്ടോ? മാതാജി, എനിക്ക് ഭക്തിയോഗവും സാഖ്യയോഗവും തമ്മിലുള്ള വ്യത്യാസം ഒന്ന് പറഞ്ഞു തരുമോ? ഭക്തി, അത് ഞാനൊരു സ്ലൈഡും വിട്ടുണ്ടായിരുന്നില്ലേ? ഒരു മിനിറ്റ്, അത് പറഞ്ഞുതരാം. അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല, ലാസ്റ്റ് പറയാന്ന് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ? അതായത് ഭക്തിയോഗവും സാഖ്യയോഗം. സാഖ്യയോഗം എന്ന് വെച്ചാല് വിശകലനാടിസ്ഥാനത്തിലുള്ള പ്രവർത്തനം. അത് ചെയ്യുന്നത് മായാവാദ സന്യാസികളും, ഭക്തിയോഗം കൃഷ്ണാവബോധ പ്രവർത്തനം വൈഷ്ണവ സന്യാസികൾ. അപ്പൊ അങ്ങനെ കമ്പയർ ചെയ്താണ്. അപ്പൊ നമ്മൾ പറഞ്ഞു ഭക്തി എന്താണ് ഫസ്റ്റത്തെ? സാഖ്യയോഗം. അതിന് നമുക്ക് ആദ്യം തന്നെ എന്ത് വേണം? നമ്മള് ഭൗതികതയിൽ ശുദ്ധീകരണത്തിന് ശേഷമാണ് നമ്മൾ അതിലേക്ക് വരുന്നത് അല്ലെ? നമ്മൾ പറഞ്ഞില്ലേ, ശുദ്ധീകരണത്തിന് ശേഷമാണ് തുടങ്ങുന്നത്. പക്ഷെ എന്താണ്, നമ്മുടെ പ്രക്രിയയിലൂടെ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. എന്ത്? നമ്മളെ ഭക്തിയുടെ സേവനം അല്ലെങ്കിൽ ഭക്തിയോഗം എന്ന് പറയുന്നത്. നമ്മളത് ഓരോ നാമം ജപിച്ചുകൊണ്ടും ഭാഗവതം ശ്രവിച്ചുകൊണ്ടും നമ്മൾ എന്താണ് ഓരോ പ്രക്രിയകൾ, ഓരോ കാര്യങ്ങൾ ചെയ്ത് നമ്മൾ ശുദ്ധീകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ മറ്റിലെന്താണ്, ശുദ്ധീകരിച്ചിട്ട് ശേഷമാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. ഭൗതികതയിൽ നിന്ന് മാറിയിട്ടാണ് നമ്മൾ ഇതിലേക്ക് കടക്കുന്നത് തന്നെ. കേവലം ജ്ഞാനം വിമോചനത്തിന് പര്യാപ്തമാണ്. ഈ ഒരു ജ്ഞാനം കൊണ്ട് നമുക്കൊന്നും മാറാനായിട്ട് സാധിക്കില്ല. പക്ഷെ ഇവിടെ എന്താണ്, പ്രവൃത്തിയിലൂടെയാണ് നമ്മൾ മാറുന്നത്. പ്രവൃത്തിയിലൂടെ നമ്മൾ കൃഷ്ണാവബോധത്തില് നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും ഭഗവത് സേവനത്തിന് വച്ചുകൊണ്ടാണ് നമ്മൾ അതിലേക്ക് മാറാനായിട്ട് ശ്രമിക്കുന്നത്. അതുകൊണ്ട് തന്നെ മായാവാദത്തിൽ എന്താണ്, താഴെ വീഴാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഇവിടെ എന്താണ്, വിജയം ഉറപ്പാണ്. കാരണം നമ്മൾ അവിടെ പ്രവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്, ഭഗവാനുമായിട്ട് അടുത്തുകൊണ്ടിരിക്കും നമ്മളപ്പോ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോ. അതുകൊണ്ട് ഇവിടെ ഒരിക്കലും വീഴാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ ഭക്തിയോഗത്തിൽ എന്തില്ല, വീഴാനുള്ള സാധ്യതയില്ല, ഭഗവാനിലേക്ക് എത്താനായിട്ട് സാധിക്കും. മറ്റേത് എന്താണ്, അപൂർണമായ ത്യാഗമാണ്. കാരണം എല്ലാതും എങ്ങനെയാണ്,
ഭഗവാന് വേണ്ടിയിട്ടല്ല ചെയ്യുന്നത്. പക്ഷെ ഇപ്പുറത്തെ എങ്ങനെയാണ് എല്ലാം ഭഗവാന് വേണ്ടി ഉപയോഗിക്കുക ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് രണ്ടും വ്യത്യസ്തമാണ്. ഒന്ന് വേര് കണ്ടെത്താൻ ശ്രമിക്കുന്നു, മറ്റേത് എന്താണ് വേരിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. മറ്റേത് എന്ത് ചെയ്തോണ്ടിരിക്കും, വൈഷ്ണവര് വേരിന് വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കും. ഒരു മരമാണെങ്കിൽ മരത്തിന്റെ കടക്കിൽ പോയിട്ട് വെള്ളം ഒഴിക്കും, അല്ലാണ്ട് അത് നോക്കി ഇരിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ ഇവരെന്ത് ചെയ്യും, വേര് നോക്കി നടക്കും. അപ്പൊ വേര് നോക്കി നടക്കുന്നവനാണ് ആര്, നമ്മൾ ഈ പറഞ്ഞ സാഖ്യയോഗത്തിലുള്ളവര്. ദ്രവ്യത്തിൽ നിന്ന് വേർപ്പെടുത്തുക എന്നതാണ് പ്രക്രിയ. കൃഷ്ണനിൽ ആകൃഷ്ടരാകുന്നു. ആദ്യത്തേത് ഭൗതികത്തിൽ നിന്ന് നമ്മൾ മാറാന്നുള്ളതാണ് ആദ്യത്തിൽ ചെയ്യുന്നത്. പക്ഷെ കൃഷ്ണാവബോധത്തിൽ എന്താണ്, ഭഗവാനിൽ ആകൃഷ്ടനായിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇവിടെ ഫസ്റ്റത്തേല് സാഖ്യയോഗത്തിൽ നമുക്ക് എന്ത് കിട്ടണമെന്നില്ല, ആ പരമാനന്ദം അനുഭവിക്കാൻ സാധിക്കില്ല. പക്ഷെ ഭഗവത് സേവനങ്ങൾ ചെയ്യുന്നത് കൊണ്ട് കൃഷ്ണാവബോധത്തിൽ നമുക്ക് എന്ത് കിട്ടും, പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചും അതീന്ദ്രിയമായ ഭക്തി സേവനം ആസ്വദിക്കാനായിട്ട് കഴിയില്ല. പക്ഷെ ഇന്ദ്രിയങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നതുകൊണ്ട് ഭക്തിപരമായിട്ട് കുറെ സേവനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് എന്ത് സാധിക്കും, നമുക്ക് സന്തോഷം അനുഭവിക്കാനായിട്ട് സാധിക്കും. നമ്മൾ ഇന്നലെ തന്നെ ഏകാദശിക്ക് ഭഗവത്ഗീത വായിച്ചപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം ഉണ്ടായി. കാരണം അത് കൃഷ്ണാവബോധത്തിന്റെ ഒരു ഭാഗമായിട്ട് നമ്മൾ ചെയ്യുന്നതാണ് അതൊക്കെ. പക്ഷെ ഇവിടെ അങ്ങനെയൊന്നും ചെയ്യാത്തതുകൊണ്ട് നമുക്ക് എന്തുണ്ടാവില്ല, ആ സന്തോഷം നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുന്നില്ല. അനേക ജന്മങ്ങൾ എടുത്തതിന് ശേഷം ഇവർക്കും പക്ഷെ എന്താണ് ഭഗവാനിലേക്ക് എത്താം, പക്ഷെ കുറെ ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ മറ്റേതെങ്ങനെയാണ് ഭക്തിയോഗം, വേഗത്തിൽ തന്നെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കും. സംഖ്യ തത്വശാസ്ത്രം പഠിപ്പിക്കുന്നു. സംഖ്യ തത്വശാസ്ത്രം പഠിപ്പിക്കുന്നതാണ് എന്തില്, ആദ്യത്തേതില് നമ്മൾ സാഖ്യയോഗത്തില്. പക്ഷെ മറ്റെവിടെ എന്താണ്, ഭാഗവതം, ശ്രീമദ് ഭാഗവതമാണ് നമ്മള് ഭക്തിയുടെ സേവനത്തിൽ, അത് കൃഷ്ണാവബോധത്തില് ഭക്തിയോഗത്തില് പഠിക്കുന്നത്. വേദാന്ത സൂത്രത്തിന്റെ ശാരീരിക ഭാഷ്യം ആര് രചിച്ചിട്ടുണ്ട്, ശ്രീ ശങ്കരാചാര്യര് രചിച്ചിട്ടുണ്ട്. അപ്പോൾ ശ്രീമദ് ഭാഗവതം പഠിക്കുക, വേദാന്ത സൂത്രങ്ങളുടെ ശരിയായ ഭാഷ്യമാണ് എന്തില്, ഈ ഭാഗവതത്തില് പറഞ്ഞിരിക്കുന്നത്. ഭാഗവതം തുടങ്ങുന്നത് തന്നെ വേദാന്ത സൂത്രത്തിലൂടെയാണ് തുടങ്ങുന്നത് തന്നെ. ആത്മസാക്ഷാത്കാരത്തിന്റെ മാർഗത്തിൽ നിന്ന് ഭ്രഷ്ടരായിട്ട് ലോകോപകാരാർത്ഥമുള്ള ഭൗതിക കൃത്യങ്ങളിൽ ഏർപ്പെട്ടു പോകും. അപ്പൊ ഇവർക്ക് എന്ത് സംഭവിക്കും, ഇവര് വഴിമാറിപ്പോകാനും സാധ്യതയുണ്ട്. കാരണം ഇവർക്ക് ആ പരമാനന്ദം ഒന്നും അനുഭവിക്കാത്തത് കൊണ്ട് ഇവർക്ക് പിന്നെ പെട്ടെന്നൊന്നും അവർക്ക് ഫലം കാണുന്നില്ല. അപ്പൊ അവർക്ക് ഇതിൽ നിന്ന് മാറിപ്പോകാനുള്ള സാധ്യതയുണ്ട്. പക്ഷെ വൈഷ്ണവ സന്യാസികൾ എങ്ങനെയാണ്, പഞ്ചരാത്രിക വിധി, നാരദ പഞ്ചരാത്രത്തിൽ പറയുന്ന പഞ്ചരാത്രിക വിധിയാണ് ഫോളോ ചെയ്യുന്നത് കൊണ്ട്, നിബന്ധനകൾ അനുസരിച്ച് ഭക്തിയുടെ സേവനത്തിൽ മുഴുകിയിരിക്കുന്നവരായതുകൊണ്ട് വ്യതിചലിക്കാനുള്ള സാധ്യത ഇവർക്ക് കുറവായിരിക്കും. ഇതാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസത്തിൽ മനസ്സിലാകാവുന്ന എളുപ്പത്തിൽ ഓർത്തുള്ളത് കുറച്ച് ഓർത്തു വെച്ച് കഴിഞ്ഞാല് നമുക്കറിയാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. അപ്പൊ ഒന്ന് പറഞ്ഞതിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ?